celebrating motherhood. Malayali Veetamma. Dashing through the snow in a one-horse open sleigh, o'er the fields we go, laughing. Merry Christmas! Wow! Santa ettirundu nam. Pakshe Santa-ku oru female shabdam. Merry Christmas! Kanda? Yen parayille? Alla ee taadiyokke vechittu female. Merry Christmas! Oh, thank you. Enikkum Merry Christmas! Wow! Wow! Thank you, Santa. Merry Christmas! Oh. അല്ല ഈ വണ്ടിയിൽ എന്താണ് ബാക്കി സാധനങ്ങളൊക്കെ? അതെല്ലാം വന്ന് കണ്ടെസ്റ്റന്റ്സ് കാണോ. സർപ്രൈസ്. ഒരു ജെന്റിൽമാൻ ആയിട്ട് ഹെൽപ്പ് ചെയ്തോ സഞ്ജു? ഞാൻ ജെന്റിൽമാൻ അല്ല. സാന്റ സാന്റക്ക് ഒരു ഫീമെയിൽ വോയിസ് അല്ലേ? ആരാണ് ഈ സാന്റ? ആർക്കെങ്കിലും ഗസ് ഉണ്ടോ? You get 3 chances. Mia alla vera adutha guess. Nayanthara. Adhe Nayanthara. Not Nayanthara, sorry. Nayanthara alla. At the next time. ആർക്കും നിക്കി വേണ്ട. നിക്കി എല്ലാവർക്കും വേണം. ബിക്കോസ് നിക്കി മലയാളത്തിന്റെ ഭാഗ്യ നായികയാണ്. അതെ, ഹൗസ് ഹോൾഡ് നെയിം ആണ്, സർപ്രൈസ് അല്ല. താങ്ക് യു സോ മച്ച്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും മെറി ക്രിസ്മസ് ആൻഡ് ഹാപ്പി ന്യൂ ഇയർ ഇൻ അഡ്വാൻസ്. ഇറ്റ്സ് എ പ്ലെഷർ ബീയിങ് ഹിയർ. എനിക്ക് ഫ്ലവേഴ്സ് ടി വിയിൽ നിന്ന് കോൾ വന്നു. ദേ ടോൾഡ് മീ ദാറ്റ് ഇറ്റ്സ് ദ ഫസ്റ്റ് ഡേ ആൻഡ് ഇറ്റ്സ് ദ ലോഞ്ച് ഓഫ് എ ലവ്ലി ഷോ കോൾഡ് മലയാളം വീട്ടമ്മ. സോ ഐ എം ഓണർഡ് ടു ബി ഹിയർ. Thank you so much for having me. I'm sure enikku bayangara tips kittum, enda future ku bayangara tips kittum from all of you. So I'm really looking forward to the evening. Ki parayu endana plan for Christmas? Well, ippo evide undu idana apurthe flight eduthu vaapas veedu povam mathre plan illu as of now because I'm shooting. Okay. It's a working Christmas for me. And then 2017 la pudhiya projects, pudhiya plan? Well, 2017 la I have about 5 releases already lined up. My God. Very good. That's good. And there are more projects that I'm going to be shooting for. Okay. So yes, it's just work as of now. So okay. What's your New Year resolution? So yes, everybody does make a resolution for New Year. So njan oru 5 years munba oru resolution eduthu. No more resolutions. Wow. So I stuck by that. Every year, no more resolutions. That's my only resolution that's been there for 5 years. At the best time. And it's working. ഒറ്റ ലൈഫാണ്. And it's working. It's working very very well. എനിക്ക് എനിക്ക് എന്നാ ചെയ്യണം, എന്നാ കഴിക്കണം, എവിടെ പോകണം, എല്ലാ ഫ്രീഡം ഉണ്ടോ? Because there are no resolutions, you know. So yeah, ഒറ്റ ലൈഫാണ്. Just live it. Why restrict yourself? Superb. നിക്കി, നമ്മുടെ ഈ ഒരു ഷോ എന്ന് പറയുന്നത് മലയാളി വീട്ടമ്മയാണ്. അത് ഹൗസ് വൈഫ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഷോ ആണ്. അപ്പൊ ആ ഒരു കോണ്ടസ്റ്റ് ലൈവോട് ചോദിക്കുകയാണ്, നിക്കിനെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു ലേഡി ആരാണ്? My mother. Blindly my mother. And then my sister. Because these are the two women that I've lived with, I've grown up with, I've seen so closely. So it has to be them. Wow. I think for everybody, right? Definitely. The first woman in their life will be the mother. And probably if it is a guy, then it would be his sister or his wife, you know. So I think to everybody, because they are our role models. I'm sure ivide koodum ellarkum before you all got married to after you all got married, you know, marriage appothe ningalde mummy engena ningal daddy ku take care cheydu ningal, you try to do the same for your husbands if I'm not wrong. So yeah, I think the biggest role model for everybody would be our mothers. Okay, idella korchu. Where's my Christmas gift? ഞാൻ എല്ലാവർക്കും ഗിഫ്റ്റ് തന്നു. ഞാൻ സാന്റാന്റെ ഗെറ്റപ്പിൽ വന്നു, ധമാക്കേദാർ പെർഫോമൻസ് കൊടുത്തു. Where is my gift? So we have a plan. Okay. We'll make a plan. Nikki, ഞങ്ങളുടെ കണ്ടസ്റ്റന്റ്സ് എല്ലാവരും ചേർന്ന് will give you a beautiful gift. Okay. എല്ലാവരും together. എല്ലാവരും together. കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? നല്ല പെർഫോമൻസ് തന്ന, പ്രസൻസ് തന്ന നിക്കിക്ക് നമുക്ക് ഒരു ഗംഭീര സമ്മാനം കൊടുക്കാം. Please come, Amachi. Okay, and my surprise awaits. Yeah. Evdiya? ee contestants ellavarum chernu Nikki-ku vendi they'll dance for you. Are you serious? Wow. Ready? Woo!
Celebrating motherhood. Malayali Vittamma. Nirbara Malayali Vittamma, co-branded by Sera and Dhatri Hair Care Plus. Powered by Chunga Jewelry. നമ്മുടെ 20 കണ്ടസ്റ്റൻസിനെ അഞ്ച് പേരടങ്ങുന്ന നാല് ഗ്രൂപ്പായിട്ടാണ് വേർതിരിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അതിൽ ഗ്രൂപ്പ് ടു ആണ്. ഗ്രൂപ്പ് ടുവിലെ മെമ്പേഴ്സിനെ നമുക്ക് പരിചയപ്പെടാം. അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വേദിയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവരെ ഒന്ന് പെട്ടെന്നൊന്ന് പരിചയപ്പെടാം, നിങ്ങൾക്ക് കുറച്ചും കൂടി ഇവരൊന്ന് ഫെമിലിയർ ആവാൻ വേണ്ടിയിട്ട്. സനം അല്ലേ? സനം എന്താ ചെയ്യുന്നത്, എവിടുന്നാ വരുന്നേ, ഒന്ന് പ്രേക്ഷകരോട് പങ്കുവെക്കോ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. എനിക്കൊരു ബൊട്ടീക്ക് ഉണ്ട്, അതാണ് ഞാൻ ചെയ്യണേ. ഓക്കെ. വീട്ടില്? വീട്ടില് മോളുണ്ട്, മോനുണ്ട്, ഹസ്ബൻഡ് ഗൾഫിൽ വർക്ക് ചെയ്യുന്നു. ആഹാ, ഓക്കെ. അപ്പൊ രണ്ട് കുട്ടികളുടെ അമ്മ തൃശ്ശൂർക്കാരി, ബിസിനസ്സുകാരി അല്ലേ, അങ്ങനെയൊക്കെ പറയാം. സനമാണിത്. നിമിഷ. നിമിഷ, ഇതാണ് നിമിഷ. സ്ഥലം? ഞാൻ ഇപ്പോ സെറ്റിൽഡ് ഇൻ ബാംഗ്ലൂർ. ഓക്കെ. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. ഹസ്ബൻഡ് അവിടെ ഇൻഫോസിസിൽ വർക്ക് ചെയ്യുന്നു, എഞ്ചിനീയർ ആണ്. ഒരു മകളുണ്ട്, 2 വയസ്സ്. ഓക്കെ. നമുക്ക് അടുത്ത ആളിലേക്ക് മൂവ് ചെയ്യാം. ബബിത അല്ലേ? ബബിത ടീച്ചറാണ്, ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അപ്പൊ ഒരു സാമൂഹിക പ്രവർത്തകയും അധ്യാപികയും ഒക്കെയാണ്. കുട്ടികൾ? രണ്ട് കുട്ടികള്, ആൺകുട്ടികള്, സൂര്യനാരായണൻ, കാർത്തിക് നാരായണൻ. ലീന പാലക്കാട്ടിൽ നിന്ന് വരുന്നു, വീട്ടമ്മയാണ്, രണ്ട് കുട്ടികളുണ്ട്, നവനീത്, നിജി. ഞാൻ അഞ്ജലി മാത്യു, പ്രൊഫഷണലി അഡ്വക്കേറ്റ് ആണ്. ഇപ്പോൾ ഒരു കുഞ്ഞുവാവയായിട്ട് ഇരിക്കുന്നു. മകന്റെ പേര് ജഗൻ, ഹസ്ബൻഡ് ലിജു. അപ്പോ ഈ അഞ്ചു പേരാണ് നമ്മുടെ ഗ്രൂപ്പ് ടുവിലെ മെമ്പേഴ്സ്. അപ്പൊ ഇനിയിപ്പോ ഇവർക്ക് എന്താണ് ടാസ്ക് എന്നുള്ളത് അറിയാം. ഇവരുടെ ഈ നല്ല നല്ല ഗംഭീര ഡിസൈനർ വേറെ കിട്ടുന്നതാണ് എല്ലാരും വന്നിട്ടുള്ളത്. ഡ്രസ് ഉടയുന്ന ടാസ്ക് ആണോ എന്നുള്ളതാണ് നമുക്ക് ഇനി അറിയാനുള്ളത്. സഞ്ജു,
എന്ത് കൊടുക്കണം? വളരെ രസകരമായ ഒരു ടാസ്ക് ആണ് നമ്മൾ കൊടുക്കുന്നത്. ക്രിസ്മസ് ആണല്ലോ, അപ്പോൾ ക്രിസ്മസ് ആവുമ്പോൾ നമുക്കറിയാം ക്രിസ്മസ് വിഭവങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയായിരിക്കും. ഞാൻ പറയാം, ചിക്കൻ കറി വെക്കാനല്ലേ പറയാൻ പോകുന്നത്, അതിലും എളുപ്പമുള്ള നമുക്ക് കൊടുക്കാമല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു ഇഷ്ട വിഭവമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്, നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. അതെന്താണെന്നൊന്ന് പറഞ്ഞു കൊടുക്കും. നമ്മള് കാത്തിരിക്കുന്ന ബിരിയാണിയോ അല്ലെങ്കിൽ അതുപോലെ ചിക്കൻ കറിയോ കേക്ക് ബേക്കിങ്ങോ വൈൻ ഉണ്ടാക്കലോ ഒന്നും അല്ല നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ കേരളീയരുടെ ഒരു സ്വന്തം ഐറ്റം ഉണ്ട്. വേറെ എന്തില്ലെങ്കിൽ ഇതുണ്ടെങ്കിൽ നമ്മൾ എത്ര കഞ്ഞി വേണമെങ്കിലും അല്ലെങ്കിൽ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കും. അത് മറ്റൊന്നും അല്ല, ചമ്മന്തിയാണ്. നമ്മുടെ ഒന്നാന്തരം തെങ്ങിൽ നിന്ന് കിട്ടുന്ന ആ നാളികേരം പൊട്ടിച്ച് പൊതിച്ച് അത്രയൊന്നും പക്ഷെ നമ്മൾ പറയില്ല കേട്ടോ. എങ്കിലും കാരണം തേങ്ങ ഇടുന്ന പൊട്ടിക്കണമെന്നൊന്നും പറയില്ല. ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ഇവിടെ തരും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവ് എടുക്കാം. എന്നിട്ട് നമ്മുടെ നിശ്ചിത സമയത്തിനുള്ള ഒരു ടൈമർ ഉണ്ടാവും, ആ നിശ്ചിത സമയത്തിനുള്ള ഏറ്റവും രുചികരമായ ചമ്മന്തി ആരാണോ അരച്ച് ഏറ്റവും ഭംഗിയായിട്ട് പ്രസന്റ് ചെയ്യുന്നത്, അതെ കഞ്ഞി അപ്പുറത്ത് തളച്ചോണ്ടിരിക്കുന്നുണ്ട്, ചമ്മന്തി മാത്രം അരച്ച് തന്നാൽ മതി. അപ്പൊ അതാണ് ടാസ്ക്. ക്ലിയർ അല്ലേ? അത് ഇവിടെ കുറച്ചൊരു പുറകുന്നുണ്ട്. അപ്പൊ മിക്സി എങ്ങനെ ഇവിടെ നമ്മൾ നല്ല അരകല്ലും അമ്മയും റെഡിയാണ്, നല്ലപോലെ അരക്കുക. ഒരു കാര്യം ചോദിച്ചു, ആരുടെയൊക്കെ വീട്ടിലുണ്ട് ഇപ്പോഴും അരകല്ലും അമ്മയും? കുടുംബ വീട്ടിലുണ്ട്, ബാംഗ്ലൂർ. അതെ, കുടുംബ വീട്ടിലുണ്ട്, ബാംഗ്ലൂർ ഉണ്ട്. ചിലരൊക്കെ കണ്ടിട്ടുണ്ട്, കുഴപ്പമില്ല എന്നൊക്കെയുള്ള സിറ്റുവേഷനിലാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ജഡ്ജസിനോട് ചോദിക്കാം, ഈ ഒരു ടാസ്ക് എങ്ങനെ ഉണ്ടായിരിക്കും, അവരുടെ ഒരു എക്സ്പെക്ടേഷൻ എന്താണെന്നുള്ളത്. സീമ ചേച്ചി, എന്ത് തോന്നണം, എങ്ങനെയുണ്ട് ടാസ്ക്, ഇഷ്ടപ്പെട്ടോ? കണ്ടു നോക്കാം, കഴിച്ചു നോക്കാം, എന്നിട്ട് പറയാം. പക്ഷെ നന്നായി ചെയ്യണം. ഓൾ ദി ബെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് മൈക്ക് നമുക്ക് പാസ് ചെയ്യാം. നിക്കി, yes, so you know what chamandi is? Ariyum. Ah, ariyum, adivoli ariyum. Shooting location le nannayitte kalichittund ariyillengil nalloru tamasha undayirunnu venda vittu avaru arinju tharanna parayunnu ariyum ariyum appa ariyum ariyum. Okay, thank you so much Sheila ma. എന്ത് ചമ്മന്തിയാണ്, ഉണക്കമുളകാണോ പച്ചമുളക് ഇട്ടാണോ എങ്ങനത്തെ ചമ്മന്തിയാ? ഇൻഗ്രീഡിയൻസ് ഒക്കെ വരുന്നതേ ഉള്ളൂ ശീലമ്മ, നമുക്കും അറിയില്ല. ആ പാവങ്ങളെ, ഒറ്റങ്ങളെ കൊണ്ട് എന്തിനായി കഷ്ടപ്പെടുന്നത്. അല്ലേ, ശീലമ്മക്ക് എന്ത് ചമ്മന്തിയാ ഇഷ്ടം? കൊഞ്ച്. കൊഞ്ച്, കൊഞ്ച് എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ്. എന്തായാലും എല്ലാവരും നല്ലതായിട്ട് അവരെ കഴിയുന്നത്ര ശ്രമിച്ചിട്ട് ബെസ്റ്റായിട്ട് വരാൻ ശ്രമിക്കണം. ഓൾ ദി ബെസ്റ്റ്. എന്ത് ചേച്ചി? ഞാനും സീമ ചേച്ചി പറഞ്ഞ മാതിരി എനിക്കും കഴിച്ചു നോക്കിയിട്ടേ നമുക്കത് എത്രത്തോളം അതിൻ്റെ എരിവും ഉപ്പും മുളകും അല്ലെങ്കിൽ സ്വാദ് നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. അപ്പോൾ ഏറ്റവും സ്വാദുള്ള ഭംഗിയായിട്ട് ചെയ്യുന്ന വ്യക്തിക്കായിരിക്കും ഞാൻ, അത് ഞാൻ ആദ്യമേ പറയുകയാണേ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ല. അപ്പം അതുകൊണ്ട് എല്ലാം വേണം, നല്ല എരിവും പുളിയും ഒക്കെ എല്ലാം ചേർത്ത് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കുകയും നമുക്ക് ടേസ്റ്റിൽ ഇഷ്ടപ്പെടുകയും വേണം. അതേമാതിരി തന്നെ വളരെ നീറ്റായിട്ട് സ്പീഡോടുകൂടി ചെയ്യുന്ന വ്യക്തിക്കായിരിക്കും എൻ്റെ മാർക്ക്. ഓൾ ദി ബെസ്റ്റ്. രേഖ മാം, ഞാൻ ആദ്യം കഴിക്കുന്ന മുമ്പ് നമ്മളുടെ സഞ്ജുവിൻ്റെ അടുത്ത് ഞാനൊരു ടെസ്റ്റ് വയ്ക്കും. സഞ്ജു സഞ്ജു കഴിച്ചു നോക്കിയിട്ട് അവരുടെ മുഖത്തിന്റെ എക്സ്പ്രഷൻ ഒക്കെ നോക്കിയിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യും. നമ്മൾ ഈ പൂജയ്ക്കൊക്കെ ആദ്യം കൊടുത്തു നോക്കുന്ന പോലെ. സൂപ്പർ. അപ്പൊ എല്ലാം ഓൾ ദി ബെസ്റ്റ്. എനിക്ക് ചമ്മന്തിയുടെ ടേസ്റ്റ് അല്ല, നിങ്ങൾ ഇത്രയും ഡിസൈനർ ഒക്കെ ഇട്ടിട്ട് എങ്ങനെ ചമ്മന്തി അരയ്ക്കുന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം എൻ്റെ മാർക്ക് അതിലായിരിക്കും. സാധാരണ നമ്മൾ അരകളിലെല്ലാം നമ്മൾ അമ്മയിലെല്ലാം വെച്ച് ഇത് അരയ്ക്കുമ്പം നമ്മൾ പൊതുവേ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വേഷമാണ്. വീട്ടിൽ അമ്മമാരെല്ലാവരും ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ, സാരിയുടെ തുമ്പെല്ലാം മടക്കി കുത്തി കുറച്ച് വെള്ളമൊക്കെ ദേഹത്തെല്ലാം വീണ് അങ്ങനെയാണ് ആ ഒരു ഭാഗത്ത് നിന്ന് അരയ്ക്കാറ്. അപ്പം നിങ്ങളുടെ ഈ ഡിസൈനറൊക്കെ ഇട്ടൊന്ന് അരച്ച് നോക്കും. അപ്പം നോക്കാം, നമുക്ക് ബാക്കി എല്ലാവരും ടേസ്റ്റ് നോക്കും, ഞാൻ നിങ്ങളുടെ ബാക്കി അപ്പിയറൻസ് എല്ലാം നോക്കും. ഓക്കെ, ഗോകുലകൃഷ്ണനോ? ഗോകുലകൃഷ്ണ, ഗോകുലകൃഷ്ണ, ഇത്ര പെണ്ണുകളുടെ നടുക്ക് ഒരു കൃഷ്ണനല്ലേ ഉള്ളു, ഗോകുലത്തിൽ കൃഷ്ണനെ പോലെ. അല്ല ഗോകുലകൃഷ്ണന് എത്ര വിധ ചമ്മന്തികൾ അറിയാം? ചെമ്മീൻ ചമ്മന്തി, അത് ശീലാമയ്ക്ക് അറിയാലോ. പിന്നെ ഉണക്കമീൻ ചമ്മന്തി, പിന്നെ മുതിര ചമ്മന്തി, അയ്യോ തേങ്ങാ ചമ്മന്തി, മാങ്ങാ ചമ്മന്തി, ഇഞ്ചി ചമ്മന്തി, പിന്നെ ഉള്ളി ചമ്മന്തി,
ഗോകുലകൃഷ്ണനെ എല്ലാം അറിയാം അറിയാം. ഇത് സിനിമയിലൊന്നും ഇനി ഞാൻ ഗോകുലകൃഷ്ണനെ വിളിക്കുന്നുള്ളൂ കേട്ടോ. ഇത് കഴിയുമ്പോ പുറത്ത് എല്ലാരും ഗോകുലകൃഷ്ണനെ വിളിക്കണം. പലരും പറയാറുണ്ട് എനിക്കൊരു കൃഷ്ണന്റെ ചെറിയൊരു സ്വഭാവത്തിലാണോ ചായ ആണോ അല്ല നീല നീല ഇല്ലെന്നേ ഉള്ളൂ ബാക്കിയെല്ലാം ഓക്കെ. സഞ്ജുവിന് പറയുന്ന കേട്ടിട്ട് നല്ല ചമ്മന്തി അരച്ച ശീലമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇന്ന് രാവിലെയും കൂടെ വൈകിട്ടത്തേക്കുള്ള അരച്ചു വെച്ചിട്ടാ പോകുന്നത് വീട്ടിലല്ലേ. അതാണ് അതാണ് ഞങ്ങൾക്ക് പോലും എനിക്ക് തോന്നുന്നില്ല ഇത്രയും വെറൈറ്റി പെട്ടെന്ന് വായിൽ വരുന്ന ഒരു ഈ നിത്യത്തൊഴിൽ അഭ്യാസം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ടല്ലോ. നല്ലൊരു കുടുംബജീവിതത്തിന് അനുസരണശീലം വളരെ വളരെ ചമ്മന്തി അരയ്ക്കുന്നതും വളരെ വളരെ ആവശ്യമുള്ളതാണ്. സഞ്ജു ചെറിയ ഡൗട്ട് ആണ്, കൃഷ്ണ എപ്പോ ചമ്മന്തി കളിക്കുന്നില്ല? കൃഷ്ണ ഈറ്റ്സ് ബട്ടർ. ബട്ടർ റൈറ്റ്, മക്കൻ. ഞാനതല്ലേ. സോ വാട്ട് കൈൻഡ് ഓഫ് കൃഷ്ണ ആർ യു? ഞാനതുകൊണ്ടല്ലേ ഇവരുടെ കടയിൽ ഇങ്ങനെ ബട്ടർ അടിച്ച് അപ്പൊ നമുക്ക് നമ്മുടെ ടാസ്കിലേക്ക് പോവാം. ജഡ്ജസ് റെഡിയാണ്, കണ്ടസ്റ്റന്റ്സ് റെഡിയാണ്. അപ്പോ നിങ്ങൾ പ്രേക്ഷകരും റെഡിയല്ലേ? വെറുതെ ഒന്നും ചമ്മന്തി അരച്ചാ പോരാ. ഇതാ ഇത് ഇവിടെ നല്ലൊരു മുഴുത്ത തേങ്ങ അതേപോലെ നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ആദ്യം ഈ പാര ഉപയോഗിച്ച് പൊതിക്കണം, എന്നിട്ട് തേങ്ങ ചിരണ്ടണം, പിന്നെ അത് പൊട്ടിക്കാൻ നല്ല ഏമണ്ടൻ ഒരു വാക്കത്തി വെച്ചിട്ടുണ്ട്. അപ്പോ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു അല്ലേ, എങ്ങനെയാ ചെയ്യേണ്ടത്? പ്രോഗ്രാമിൽ വന്നപ്പം ഇന്ന് രാവിലെ തേങ്ങ പൊതിപ്പിച്ച് കാണിച്ചിട്ട് വിട്ടു. അങ്ങനെ ചെയ്തത് അമ്മയോ? അമ്മമാരെ സമ്മതിക്കണം കേട്ടോ, അമ്മയ്ക്ക് ഒരു ഹിന്റ് ഉണ്ടായിരുന്നു അല്ലേ, ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ സാധ്യത ഉണ്ടെന്ന്. അപ്പൊ ലീന സാരിയൊക്കെ എടുത്ത് ഊത്തി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടാ. ഇവിടെ അടുത്ത ആളും റെഡിയാണ്. ഉള്ളി നന്നാക്കി പരിചയമുള്ളവരുകളാണല്ലോ അല്ലേ. ഉള്ളി നന്നാക്കിയിട്ടുണ്ടോ? അത് പുതുമയൊന്നുമില്ല. പുതുമയുള്ള ഏതെങ്കിലും ഐറ്റം ഉണ്ടോ? പൊതിക്കില്ല, ചിലപ്പം ചെയ്തിട്ടില്ല, ഒരുപാട് ചെയ്തിട്ടില്ല. ട്രൈ ചെയ്യാം. അപ്പം ഓൾ ദി ബെസ്റ്റ്. എങ്ങനെയുണ്ട് ടാസ്ക് കേട്ട് ഞെട്ടിയോ? ഏ, പൊതിക്കുന്ന മാത്രമേ ഉള്ളൂ, അത്ര പരിചയമില്ല. ആരെ കൊണ്ട് വീട്ടിൽ പൊതിപ്പിക്കാറ്? പൊതിച്ച് കിട്ടുന്നതാണ്. ആ, അതാണ് പ്രശ്നം. ടെക്നോളജി ആണ് എല്ലാത്തിന്റെ പ്രശ്നം. എന്ത് പറയണോ സാധനം? പൊതിക്കാറുണ്ട് തേങ്ങ, പക്ഷേ സാറില്ല. അപ്പൊ എല്ലാം കൂടെ ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു പ്രാവീണ്യം നേടാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കി തന്നിരിക്കുകയാണ്. അപ്പൊ നമ്മള് ആഞ്ഞു പിടിക്കല്ലേ. എല്ലാരും നല്ല യോജിച്ച വസ്ത്രമൊക്കെയാണ് അതിന് ധരിച്ചത്. ചമ്മന്തി അരയ്ക്കാനും ആ വളയൊക്കെ വളരെ നന്നായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ആ ഒരു ഗ്രേസ് ഈ ചമ്മന്തി അരക്കലിലും കൂടെ വരണം കേട്ടോ. നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ കണ്ടസ്റ്റന്റ്സ് റെഡി, ജഡ്ജസ് റെഡി, ഹിയർ വി ഗോ. എടുക്കുന്ന ടൈം, നീറ്റ്നെസ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കുക.
കാണാത്തൊരു കാഴ്ചയാണ് കേട്ടോ ഇപ്പൊ ഇത് അല്ലെ. എല്ലാം മിക്സിക്ക് നമ്മൾ വിട്ടുകൊടുത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തില് ഇത്രയും അഞ്ചുപേരും ഒരുമിച്ച് നിന്ന് അരയ്ക്കാൻ പറ്റണത് നിങ്ങൾക്ക് കാണാൻ പറ്റാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ഭാഗ്യം തന്നെ വേണം അതിന്. ഈ ചമ്മന്തി അരയ്ക്കുമ്പോൾ ഒരു കാരണവശാലും കല്ലിന് ചുറ്റും ഇങ്ങനെ വരാൻ പാടില്ല. ആ അത് എല്ലാവർക്കും ബാധകമാണ് അമ്മച്ചി. ആ കുട്ടി ചെയ്തപ്പോൾ കല്ല് ആദ്യം കഴുകിയിട്ടാണ് ചെയ്തത്. കറക്റ്റ്. ആ പക്ഷേ ഇത് അരയ്ക്കുമ്പോഴേ ഇങ്ങനെ വേണം പോകാൻ, അല്ലാതെ കല്ല് കടന്നു ഉള്ളുവല്ല വേണ്ട. ഒരെണ്ണത്തിന് ശരിക്കും പറഞ്ഞാൽ അറിയാൻ പാടില്ല. ആ പോയിന്റ്, ആ പോയിന്റ് എല്ലാവരും പ്രത്യേകം അങ്ങനെയാ ചെയ്തേ. ഉരുട്ടില്ല. ഇത് ഈ കല്ല് ഇങ്ങനെ പോകുമ്പോൾ, ഈ കല്ലിങ്ങനെ പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് കൊടുക്കുന്നു. ഈ തേങ്ങ അപ്പുറത്തേക്ക് പോകുന്നു, അരിഞ്ഞരിഞ്ഞ് അങ്ങോട്ട് പോകുന്നു. അതാണ് അതിന്റെ കറക്റ്റ്. ഇത് ഞാനിപ്പോ നോട്ട് ചെയ്ത് എല്ലാവരുടെയും നോക്കിക്കോ. ആ കല്ലെ നോക്കി നമുക്ക് അറിയാൻ പറ്റും എല്ലാവരുടെ കല്ലിന്റെയും ചുറ്റും ഈ സാധനം ഉണ്ട്. ശരിക്കും ചമ്മന്തി അരയ്ക്കുമ്പോൾ ഇവിടെ ഇത്രയും ഭാഗം, ഈ പകുതി ഭാഗം മാത്രമേ ചമ്മന്തി കാണാവുള്ളൂ. പിന്നെ ഒരു കാരണവശാലും ചമ്മന്തി അരയ്ക്കുമ്പോൾ വെള്ളം കൂട്ടി അരയ്ക്കരുത്. തേങ്ങയിൽ ഓൾറെഡി ഉള്ളിയിലും വെള്ളം ഉണ്ട്. അമ്മച്ചി വളരെ വാലിഡ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് പറഞ്ഞിട്ടാണ് പോയത്. എന്നാലും നമുക്ക് ജഡ്ജ്മെന്റ്, നമുക്ക് ടേസ്റ്റ് അറിഞ്ഞിട്ട് വേണമല്ലോ എന്താണെന്നുള്ളത് ഡിസൈഡ് ചെയ്യാൻ. നിക്കി പ്ലീസ്. ഫസ്റ്റ് ഓഫ് ഓൾ ഐ മസ്റ്റ് സേ, ഞാൻ ചമ്മന്തി ഷൂട്ടിംഗില് I've eaten it, but ingane beautiful aayittu actually prepare cheyum enna kariyilla. This is my first time that I'm seeing it, so I'm excited. E kaanan bangara beautiful aanengilum undakiyavarku athra beautiful aayittu thonittilla. Spicy, korcha spicy, color korcha dark aayirunnu. Idu innum korcha spicy undu, but they're still yummy. Yeah. Oh. I love how she's decorated this. Garnish cheyidoru oru chilli kadathu garnish cheyidu vechittundu. Yeah, very cute. Odulla jamandi. Babade chutney nalla tasty aanu endu certificate kittittundu. In Kerala food general aayittu bangare ishtam. So is that tangy, tangy korch adine color kaanumba than arayalo korch puli puli irund sanam. Is that nice? Very nice. Eda koodal ishtayada? I think the second one, the lady in the blue. Taste one. Well, ellarum bayangara nanai cheydu honestly, but sanam was the first one to make it initially. Yeah. Nangal Kando, she was very quick, very nice and spontaneous. And Leena Chichi made it very, very authentically, because enakku idu pathi avlo ariyilla, but everybody there kept saying that she washed the stone very well, and also this has more onion in it. And the taste's a little different than the rest. Okay. So everything is nice. Ellam kaligiyadana ulliyekku murichittu kaligi ulliyekku kaligiyadana ellam wash cheyidana ingredients ellam wash cheyidana full thengende veli she used full thenga ചെറുതെടുക്കാമായിരുന്നു, ചെറിയ മൂടി എടുക്കാമായിരുന്നു, ഞാൻ വലുതെടുത്ത്.
ചമ്മന്തി അല്ലേ എല്ലാരും ചോദിച്ചാലും ഈശ്വര വേഗം ആക്കി വലുത് മാത്രം എടുത്ത് ചെറുത് എടുക്കുന്നതാണോ ഫുൾ എടുത്തു ഒരു ഫുൾ ഒരു ഹാഫ് കോക്കനട്ട് ാണ് അപ്പൊ ഇതാണ് ഇപ്പൊ ടേസ്റ്റിൽ എനിക്ക് നിക്കിക്ക് ഏറ്റവും ടേസ്റ്റ് വൈസ് ഇഷ്ടമായത് ലീന ചെയ്തിട്ടുള്ളതാണ് എന്താ അവിടെ നല്ല മധുരമുള്ള ചമ്മന്തി ക്രിസ്മസ് ആണോ ട്രൈ മോർ യാ ഐ ട്രൈഡ് എവരിതിങ് എല്ലാം അത്യാവശ്യം കൊള്ളാം ചെറുവുണ്ട് ഇതെല്ലാം നല്ലതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായിരുന്നാലും ഇദ്ദേഹത്തിന്റെ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ലേ അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും സഞ്ജുവിന്റെ അഭിപ്രായത്തിൽ ആരുടെയാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയത് നിക്കിയുടെ നമ്മൾ മനസ്സിലാക്കി എനിക്ക് നിമിഷയുടെ ചമ്മന്തിയാണ് എനിക്ക് ഇഷ്ടമായത് എന്തുകൊണ്ടാണ് എന്താണ് അതിന്റെ ഫ്ലേവർ കറക്റ്റ് പുളിയൊക്കെ കറക്റ്റ് ആയിരുന്നു എരിവും എല്ലാം കറക്റ്റ് ആയിരുന്നു പുളി ഒരു കുറച്ച് ഹയർ സൈഡ് ആയിരുന്നു പക്ഷെ എനിക്ക് നല്ലതായിരുന്നു ഓക്കെ സനന്തിന്റെയോ പുളി വളരെ കൂടുതലായിരുന്നു ബബിത ബബിതയുടെ നല്ല ചമ്മന്തിയായിരുന്നു ഞങ്ങളുടെ നാട്ടിലെ ചമ്മന്തിയാണ് കായംകുളം ഗോകുലകൃഷ്ണ ഈ ടേസ്റ്റ് എന്ന് പറയുന്നത് ഓരോ ആൾക്കും ഓരോ മാതിരിയാണ് ചിലവർക്ക് പുളി അധികം വേണം ചിലവർക്ക് എരിവ് അധികം വേണം അത് കാരണം അത് വെച്ചിട്ട് നമ്മള് ഒരു ജഡ്ജ് ചെയ്യാൻ ഒക്കത്തില്ല ഇല്ല ഞാൻ വെറുതെ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ അത് അവർ എങ്ങനെ ചെയ്തു ഏത് രീതിയിൽ ചെയ്തു വൃത്തിയായിട്ട് ചെയ്തോ അതൊക്കെയാണ് ഇപ്പൊ നമ്മൾ നോക്കണ്ടെന്ന് തോന്നുന്നു എനിക്ക് ടേസ്റ്റ് വെച്ച് നമ്മൾ നോക്കാൻ ഒക്കില്ല എനിക്കൊരു ആഗ്രഹമുണ്ട് എനിക്ക് അവിടെ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹമുണ്ട് പ്ലീസ് ഇഫ് യു ഡോണ്ട് മൈൻഡ് പ്ലീസ് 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 നല്ല പുളിയും മുളകും ഒക്കെ ചേർത്തരച്ച ചമ്മന്തി അവിടുന്ന് കണ്ടിട്ട് രേഖ ചേച്ചിക്ക് സഹിക്കില്ല അതുകൊണ്ടാണ് സത്യം പറഞ്ഞ ടേസ്റ്റ് നോക്കാനാന്ന് പറഞ്ഞു വരുന്നത് ചമ്മന്തി എന്ന് പറഞ്ഞാൽ നാടൻ ആൾക്കാര് ഒന്ന് ശീലമ്മനെ വിളിച്ചിരിക്കണം ഇല്ലെങ്കിൽ നമ്മളുടെ സീമ ചേച്ചിനെ വിളിച്ചിരിക്കണം വിളിച്ചിരുന്നെങ്കിൽ അവരുടെ നമ്മളുടെ നാക്കിന്റെ രുചി നമുക്കറിയണം ചമ്മന്തിനെ കുറിച്ച് നമുക്കറിയുന്നത് നമ്മളുടെ നാടൻ ടേസ്റ്റ് കേരളത്തിലുള്ളവർക്ക് മാത്രമേ അറിയാൻ പറ്റും ഷീ ഡസൻ നോ ദാറ്റ് ടേസ്റ്റ് ചെയ്തിട്ട് എന്താന്ന് പറയാം ഇത് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രസന്റേഷൻസ് നമുക്ക് ജഡ്ജസിന്റെ കമന്റ്സിലേക്ക് പോവാം സീമ ചേച്ചി സനം തേരെ കസം പക്ഷെ ഭയങ്കര സ്പീഡിൽ അത് വേഗം ചെയ്തു എനിക്ക് ചമ്മന്തി എങ്ങനെ ഉണ്ടെങ്കിലും ഇഷ്ടമാണ് അത്ര ഒരു ചമ്മന്തി പ്രാന്തിയാണ് ഞാൻ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും നന്നായിരുന്നു ആരും ഇങ്ങനെ പെർട്ടിക്കുലർ ആയിട്ട് എനിക്ക് പറയാൻ ഒക്കില്ല ഓക്കെ ഓൾ ദ ബെസ്റ്റ് വളരെ ഭംഗിയായിട്ട് വേഗം വേഗം ചെയ്തു പിന്നെ ഇതിൽ ചിലവരൊക്കെ ഞാൻ പറയുന്നതിൽ ചിലവരൊക്കെ ആ കല്ല് പോലും കഴുകിയിട്ടില്ല കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കല്ലൊക്കെ എവിടെ കിടന്ന് അവർ എടുത്തുകൊണ്ട് വന്നതോ ഞങ്ങൾക്കറിയില്ല എന്ത് ഞങ്ങളെ കൊണ്ട് തീറ്റിപ്പിച്ചോ അത് അതെങ്ങനെയുണ്ടെന്ന് പറയാനായിട്ട് കുക്കിംഗ് എന്ന് പറയുമ്പോൾ വൃത്തി വേണം ഫസ്റ്റ് തിങ് കുക്കിംഗ് മീൻ വൃത്തി എല്ലാവരും പറഞ്ഞതുപോലെ ഓരോ തരത്തിലും എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട് ആരാണിതിൽ മോശം ആരാണ് നല്ലതെന്ന് പറയാനൊക്കില്ല അശ്വതി നേരത്തെ പറഞ്ഞില്ലേ ഒരു അഞ്ച് പേര് നിന്ന് ഇങ്ങനെ ചമ്മന്തി അരയ്ക്കുന്നത് കാണാൻ പ്രേക്ഷകർക്കും നമുക്കും എല്ലാവർക്കും ഒരു ഭാഗ്യം ഉണ്ടാവണം ശരിക്കും അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ് ഒരു ഒരു കല്യാണ വീട്ടിൽ ചെന്ന ഒരു പ്രതീതിയായിരുന്നു എനിക്ക് എല്ലാവരുടെയും ബോഡി ലാംഗ്വേജ് ഒബ്സേർവ് ചെയ്തപ്പോൾ തോന്നിയത് അഞ്ചു പേരും വളരെ ഭംഗിയായിട്ട് തന്നെ അത് ചെയ്തു ഇതിൽ എനിക്ക് തോന്നിയ ഒരു എഗെയിൻ ഒരു ഒരു പോസിറ്റീവ് കാര്യം ഇങ്ങനെ ഒരു നല്ല വേഷമൊക്കെ ഇട്ട് ഈ ചമ്മന്തി അരയ്ക്കുക തേങ്ങ ചിരവാൻ താഴെ ഇരിക്കുക ചിരവയുടെ മുകളിൽ ഇരിക്കുക ഇത്രയും സ്ലിപ്പറി ആയിട്ടുള്ള ഒരു ഡ്രസ്സ് അത് ഞാൻ പ്രത്യേകിച്ച് ഓഡിയൻസിനോടാണ് പറയുന്നത് ഈ ഇങ്ങനെ ഒരു സ്ലിപ്പറി ആയിട്ടുള്ള ഒരു ഒരു സാറ്റൻ കൈൻഡ് ഓഫ് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇരിക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ് അപ്പോൾ അത്രയും ചെയ്ത് അരമുറി തേങ്ങയെടുത്ത് അത് ചമ്മന്തിയാക്കി അത് ഇത്ര ആക്കിയെടുക്കാൻ തന്നെ വളരെ വളരെ എല്ലാവരും ഭംഗിയായിട്ട് ശ്രമിച്ചു അതൊരു കാര്യം രണ്ടാമത് എഗെയിൻ ക്ലെൻലിനെസിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ
പാത്രത്തിലോട്ട് വന്നത് ഒരുവിധം എല്ലാവരും ഉരുണ്ടയായിട്ടൊക്കെ വെച്ച് ഒരു ഭംഗിയാക്കിയതിൽ താഴോട്ടൊന്ന് നോക്കിയാൽ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് വേസ്റ്റുകൾ ഒരു അവിടെ അവിടെ ഇങ്ങനെ ഇട്ടു. പിന്നെ സാധാരണ ഞാൻ കണ്ടിട്ടുള്ള ഇപ്പോൾ എൻ്റെ അമ്മയുടെയോ അല്ലെങ്കിൽ മുത്തശ്ശിമാരൊക്കെ ചിരവ അങ്ങനെ തുടച്ച് വൃത്തിയാക്കിയിട്ടാണ്. അപ്പം ഇതെല്ലാം എനിക്കറിയാം, ഇത് ഒരു ആദ്യത്തെ ഒരു ടാസ്ക് ആകുമ്പോൾ നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിൽ വരില്ല. പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന എന്തിനാന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമുക്കൊരു ഒരു കൗണ്ടിങ് മെഷറായിട്ട് നമ്മൾ വെക്കുകയാണ്. ഓൾ ദി ബെസ്റ്റ്. ഞാൻ അവിടെ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയോണ്ട് എല്ലാവർക്കും എല്ലാവരുടെ ചമ്മന്തിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് നമ്മളത് ഡിപ്പെൻഡ്സ് ഓഫ് ഔ നമ്മൾ പ്രസൻറ്റേഷൻ അതെങ്ങനെയാണ് അത് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നത് അതിൻ്റെ ഇതിൽ അത് നോക്കുമ്പോൾ ഒരാൾ വളരെ നന്നായിട്ട് ഇത് ഉരുട്ടി ഒരു ചില്ലിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഡെക്കറേഷൻ ഉണ്ടായിരുന്നു. അതാണ് ആദ്യം കുക്കിങ്ങിൽ. പബിത്തേൻ്റെ ചമ്മന്തിക്ക് നല്ല കുറച്ച് എരിവൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എരിവ് ഇഷ്ടമാണ്. ടേസ്റ്റ് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സനമിൻ്റെ കുറച്ച് വെള്ളം കൂടിപ്പോയി ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ. വെള്ളം അത് ചമ്മന്തിന് വെള്ളം കൂടിപ്പോയാൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. തിക്കായിട്ട് അരയ്ക്കുമ്പോഴാണ് ചമ്മന്തി നല്ല ടേസ്റ്റ് വരും. ഈ സമയത്ത് ഇതൊക്കെ റെഡിയാക്കിയതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആറ്റ്സ് ഓഫ് എവറി വൺ. ബട്ട്സ് വെരി ടേസ്റ്റി. എല്ലാവരും നന്നായിട്ട് ചെയ്തു. ഗൗരി, സത്യം പറഞ്ഞാൽ ആ തേങ്ങ അവിടെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു 10 മിനിറ്റ് ടൈമിൽ നിങ്ങൾ 5 മിനിറ്റ് കൊണ്ട് തേങ്ങ പൊതിക്കില്ലെന്ന് എനിക്ക് ഷുവറായിരുന്നു. പക്ഷേ 1 മിനിറ്റ് പോലും എടുത്തില്ല പലരും പൊതിക്കാൻ. വളരെ എക്സ്പേർട്ടായിട്ട് ചെയ്തിരുന്നു. ഞാൻ ആക്ച്വലി നിങ്ങളെ ചലഞ്ച് ചെയ്തതായിരുന്നു, പക്ഷേ ഞാൻ തോറ്റു. പക്ഷേ എന്നാലും നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് ഇത്രയും മേക്കപ്പ് എല്ലാം ചെയ്തിട്ട് തേങ്ങയെല്ലാം ചിരകി, തേങ്ങ പൊതിച്ച് 1 മിനിറ്റിനകം തേങ്ങ പൊതിച്ച് തേങ്ങ ചിരകി ടൈം ലിമിറ്റിനുള്ളിൽ എല്ലാവരും നല്ല മനോഹരമായിട്ട്. ഇനി ഇത് വീട്ടിൽ ചെയ്യാൻ പറ്റുമോ നിങ്ങളോട് ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലായിരിക്കും. പക്ഷേ എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. താങ്ക് യു സോ മച്ച്. ടാസ്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന 5 വീട്ടമ്മമാർ നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു റൗണ്ട് എന്ന് പറയുന്നത് ജസ്റ്റ് ആ ഒരു ടാസ്ക് മാത്രമായിരുന്നില്ല. ജഡ്ജസ് ഇവരോടെല്ലാം ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിൻ്റെ ഇവരുടെ ആൻസർ കൂടി കഴിഞ്ഞിട്ടാണ് അതും കൂടെ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഫൈനൽ ഒരു മാർക്സ് അനൗൺസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. അപ്പോൾ സനത്തിനോട് ആരായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുക? സീമ ചേച്ചി റെഡി അല്ലേ? സനം, ഹായ് മാം. സനം ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യ് ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വലുതായിട്ട് ചെയ്ത ഹെൽപ്പ് ഏതായിരുന്നു? ഹസ്ബൻഡ് വീട്ടിലെ ട്വിൻസ് ആണ്. ആ ഒരിക്കൽ ചേട്ടനും വൈഫും കല്യാണത്തിന് എവിടെയോ പോയി. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിലേക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായിരുന്നില്ല, ചേട്ടനും വൈഫും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കല്യാണത്തിന് പോവുകയും ചെയ്തു. അപ്പോൾ അമ്മയും ഞാനാണ് കൂടുതൽ അറ്റാച്ച്മെൻ്റ്. അപ്പോൾ അമ്മ അവരെ വിളിച്ചില്ല, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു മോള് വന്നാൽ മതി എൻ്റെ കൂടെ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ മോളുടെ സഹായം എന്തിനും മതി എന്ന് പറഞ്ഞു. അയ്യടാ, അന്ന് എനിക്ക് വൈവായിരുന്നു, എക്സാം ആയിരുന്നു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കൊണ്ടുപോകണം ആളെ, അത്യാവശ്യമാണ്. അപ്പോൾ അവർ പറഞ്ഞു എക്സാമിൻ്റെ മാർക്ക് പോവും. അപ്പം ഞാൻ പറഞ്ഞു അത് സാറില്ല, എനിക്ക് എന്നും എൻ്റെ കൂടെ വേണ്ടത് ആളാണ്. അപ്പൊ ആളെന്നോട് പറഞ്ഞു മോൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വരണ്ട എന്ന് ഞാൻ മുന്നേ പറഞ്ഞു. അപ്പൊ ഞാൻ സാറില്ല അമ്മ, അമ്മ എനിക്ക് എന്നും കൂടെ വേണം, പക്ഷേ എക്സാം ഇനിയും എനിക്ക് എഴുതാം, ഇനിയും പാസ്സാവാം. ഇതിപ്പോ ഒരു നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല എക്സാം എന്ന് പറയണത്. അതെ. അപ്പൊ അമ്മ പറഞ്ഞു ബുദ്ധിമുട്ടില്ലെങ്കിൽ മോൾ എന്റെ കൂടെ വാന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ വണ്ടിയെടുത്ത് പോയി അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആൾക്ക് സ്റ്റോൺ വന്നിട്ട് ഭയങ്കര പെയിൻ ആയിട്ട് എണീക്കാൻ പറ്റാണ്ട് കിടക്കുകയായിരുന്നു. അപ്പോ ചേട്ടനുണ്ടായിട്ട് പോലും അമ്മ എന്നെയാണ് വിളിച്ചത്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ്. ചേട്ടത്തിയമ്മയും ചേട്ടനും ഉണ്ടായിട്ടും രണ്ടാമത് വന്ന് എന്നെ വിളിച്ചപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. വെരി ഗുഡ്. ബിക്കോസ് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞപ്പം അമ്മ പറഞ്ഞു ശശേട്ടൻ്റെ അമ്മയും മോളുടെ അമ്മയാണ്, അപ്പം അതുകൊണ്ട് അതിൻ്റെ ഇതിൽ എന്നെ പോലെ തന്നെ നടത്തിക്കണം എന്നൊരു ചൊല്ല് എന്നെ അങ്ങനെയാണ് പറഞ്ഞു വിട്ടത്. ഞങ്ങളുടെ ഹസ്ബൻഡ് വീട്ടിൽ 2 ആൺമക്കളാണ്, ട്വിൻസ് ആണ്. അവർക്ക് പെൺമക്കളില്ല. അപ്പോൾ 2 പെൺകുട്ടികളെ കിട്ടിയപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പെൺകുട്ടികളെ എന്താ പറയുക, അതിൻ്റെ കുറവ് നികത്തി കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റി. വെരി ഗുഡ്, വെരി ഗുഡ്. അമ്മയല്ല പോകുന്ന വീട്ടിൽ ഭർത്താവിൻ്റെ അമ്മയും നോക്കണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ബിക്കോസ് ഒരുപാട് പേര് അത് ചെയ്യാറില്ല. അതല്ല, നമ്മളുടെ അമ്മയാണ് അവരും. അവരെ പ്രസവിച്ചതും ആ മോനെ പ്രസവിച്ച ആ അമ്മയല്ലേ. അപ്പം ആ ഭർത്താവിൻ്റെ അമ്മേനെയും നമ്മൾ നന്നായി നോക്കണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. പ്ലീസ്, താങ്ക് യു മാം.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ശീലമ്മ നിമിഷയോടാണ് ചോദിക്കുന്നത്. നിമിഷ, ഹായ് മാം. ഇപ്പൊ ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം കേട്ടിട്ട് വിഷമിക്കരുത്, പിന്നെ അത് ഓർത്ത് കരയരുത്. ഇപ്പൊ ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം, അതിന്റെ മറുപടി അച്ഛനാണ് ചേട്ടനാണെന്ന് പറയരുത്. പിന്നെ 40 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരുടെ പേര് പറയരുത്. ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം, നിങ്ങളുടെ ഭർത്താവിന് അല്ലാതെ നിങ്ങളെ വളരെ ഇഷ്ടപ്പെട്ട് ആകർഷിച്ച ഒരു പുരുഷൻ ആരാണ്? അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ആരാണ് ആ പുരുഷൻ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആകർഷണം തോന്നാൻ കാരണം? മരിച്ചവരെ പറ്റി പറയാൻ പാടില്ല, അച്ഛനാണ് ബ്രദറാണെന്ന് പറയാൻ പാടില്ല, 40 വയസ്സിന് മുകളിലുള്ള ആളുടെ പേരും പറയാൻ പാടില്ല. ഇപ്പൊ പറ. ഫിലിമിലാണെങ്കിൽ ഫഹദ് ഫാസിലിനെ ഭയങ്കര ഇഷ്ടമാണ്. ഭർത്താവ് കണ്ടോണ്ടിരിക്കുകയാണ് ശീലമ്മ, കുടുംബം തകരും. അതാ ചോദിച്ചത്, പിന്നെ ഇരുന്ന് കരയരുത്, കുടുംബം തന്നെ മാറ്റി മറിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിതെന്ന്. ബബിത, നമ്മുടെ ലൈഫിൽ ഒരുപാട് റോൾ മോഡൽസ് ഉണ്ടാവും. നമ്മുടെ ലൈഫിൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി അധ്യാപകരുണ്ടാവും, അങ്ങനെ പലരും ഉണ്ടാവും. അതിൽ ചരിത്ര പുരുഷന്മാരായിട്ട് ബബിതയ്ക്ക് ഏറ്റവും ഒരു ഇന്നന്നെ ക്വാളിറ്റീസ് കൊണ്ട്, അത് സ്പെസിഫൈ ചെയ്ത് പറയണം, ഇന്നന്നെ ക്വാളിറ്റീസ് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സ്വാധീനം എൻ്റെ ലൈഫിലേക്ക് ഉണ്ടായത്. അപ്പോൾ അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ചരിത്ര പുരുഷന്മാരെന്ന് പറയുമ്പോൾ, ഞാൻ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഒരു കഥ കേട്ടിട്ടുണ്ട്. അദ്ദേഹം എല്ലാവിടെയും വെട്ടിപ്പിടിക്കണം എന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ആലോചിച്ചില്ല. അദ്ദേഹത്തിൻ്റെ അമ്മ ഒരുപാട് തവണ അദ്ദേഹത്തെ കാണണം എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് എല്ലാവരുടെയും വെട്ടിപ്പിടിക്കുക എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ അദ്ദേഹം യുദ്ധം കഴിഞ്ഞിട്ട് മരിക്കാറായി കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അമ്മയെ കാണണം എന്നുണ്ട്. പക്ഷേ ആ സമയത്ത് അദ്ദേഹത്തിന് അമ്മയെ കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ആഗ്രഹിച്ച സമയത്ത് അദ്ദേഹത്തിന് അമ്മയെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ശവശരീരം എടുക്കുന്ന സമയത്ത് എൻ്റെ 2 കൈകളും വെളിയിലേക്ക് ഇട്ടിരിക്കണം. കാരണം എന്നിലൂടെ ആളുകൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതകാലത്തിൽ നമ്മൾ എന്തെല്ലാം വെട്ടിപ്പിടിച്ചാലും, സ്വത്തും മറ്റു രാജ്യങ്ങളും ഒരുപാട് പേരുടെ സ്നേഹവും ഒക്കെ എന്തൊക്കെ വെട്ടിപ്പിടിച്ചാലും നമ്മൾ മുകളിലേക്ക്, അല്ലെങ്കിൽ മരിച്ചു മുകളിലേക്ക് പോകുന്ന സമയത്ത് കൈകളിൽ ഒന്നും കൊണ്ടുപോകാറില്ല എന്ന് മറ്റുള്ളവരെ, എൻ്റെ ജീവിതത്തിലൂടെ ഈ അവസാന കാലത്ത് എന്നിലൂടെ ഒരാൾക്കൊരു മാതൃകയാവണം എന്ന് പറഞ്ഞിട്ട് മരിച്ചു അദ്ദേഹത്തെ അങ്ങനെയാണ് കൊണ്ടുപോയത്. അത് നമ്മളെ വല്ലാണ്ട് ആകർഷിച്ചിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ ഓരോ ജീവിതത്തിലെ ഫാമിലിയിൽ തന്നെ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോൾ, കരിയറിൽ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോൾ ഈ ഒരു കഥ എപ്പോഴും മനസ്സിൽ വെക്കാറുണ്ട്. കാരണം എന്തൊക്കെ നമ്മളായാലും അതൊന്നും നമ്മളെ മറ്റൊരു രീതിയിൽ ബാധിക്കാൻ പാടില്ല. അതിൻ്റെ അപ്പുറം അമ്മ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അവരോട് ഒപ്പമുള്ള നിമിഷങ്ങൾ എപ്പോഴും ഭാവിയിൽ നമുക്ക് അതോർത്ത്, അത് കിട്ടിയില്ലല്ലോ അല്ലെങ്കിൽ അവരോടൊപ്പം പങ്കുവെക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് ഒരു പശ്ചാത്താപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അത് ഒരു പ്രാസംഗികയാണ് കേട്ടോ, നന്നായിട്ട് പ്രസംഗിക്കുന്നത്. എനിക്കറിയാം, ഒരു പൊതുപ്രവർത്തകയാണ് അല്ലേ, അതുകൊണ്ട് ആ ഒരു പൊളിറ്റീഷ്യനാണ്, അതാണ് അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ട് അതിന്. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു, താങ്ക് യു. ലീനയോടാണ് ക്വസ്റ്റ്യൻ. രേഖ മാം, ലീന, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങളെ എന്ത് പഠിപ്പിച്ചിട്ടുണ്ട്? നിങ്ങളുടെ ജീവിതം എന്താണ് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പഠിച്ചിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. എനിക്ക് ആ പക്വത വളരെ കുറവായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ചത്. എന്തൊക്കെ ബുദ്ധിമുട്ട്? മെച്യൂരിറ്റി കുറവായിരുന്നു അല്ലേ? മെച്യൂരിറ്റി കുറച്ച് കുറവായിരുന്നു. കാരണം വീട്ടിൽ ഇളയ കുട്ടിയായതുകൊണ്ട് കുറച്ചങ്ങ് ഇതായിട്ട് വളർത്തിയതുകൊണ്ട് കുറച്ച് മെച്യൂരിറ്റി കുറവായിരുന്നു. ഒരു 18 വയസ്സ് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്കത് അറിയില്ല. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ ഒരുപാട് പഠിച്ചു. അവർ കുറച്ച് 4 ആൺമക്കളുള്ള ഫാമിലിയാണ്. അപ്പം അവിടെ നിന്ന് ഞാൻ ഒരുപാട് ഏട്ടത്തിയമ്മമാരിൽ നിന്നും ഒരുപാട് പഠിച്ചു, അമ്മയിൽ നിന്ന് അവരിൽ നിന്നൊക്കെ ഒരുപാട് പഠിച്ചു. ഇപ്പം ഞാൻ ഒരു ക്ഷമ, എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ക്ഷമയുള്ളൊരു വീട്ടമ്മയാണ് ഞാൻ. വെരി ഗുഡ്. നേരത്തെ തീരെ ക്ഷമയില്ലായിരുന്നു, ഇപ്പം നല്ല ക്ഷമയുള്ള വീട്ടമ്മയാണ്. പിന്നെ എൻ്റെ മക്കളെ ഫസ്റ്റ് ഞാൻ പഠിപ്പിച്ചത് എൻ്റെ മക്കളെ അതുപോലെ തന്നെ ക്ഷമയോടെ, ആരെന്ത് ഇങ്ങോട്ട് ഹേർട്ട് ചെയ്താലും നിങ്ങളൊന്നും അങ്ങോട്ട് പറയരുത്. വയസ്സിന് മൂത്ത ആൾക്കാരായിരിക്കും, അപ്പം കുഞ്ഞുങ്ങളല്ലേ പറഞ്ഞിട്ട് എന്തേ പറഞ്ഞാൽ ആ സാരല്ല, കുട്ടിയല്ലേ എന്ന് പറയാൻ വെക്കരുത്. എൻ്റെ മക്കൾ രണ്ടുപേരും അങ്ങനെ വളർന്നിരിക്കുന്നത്, ഒരാളോടും അങ്ങനെ പറയില്ല. അവർക്ക് സങ്കടം വന്ന വേഗം ഓടി വന്ന് ഇങ്ങനെയാണ് പറയും എന്നോട്, അമ്മ ഇങ്ങനെയാണ് പറയും. അതുപോലെ എൻ്റെ ഭർത്താവ്
ശാന്തനാണ്, പക്ഷെ ദേഷ്യം വന്നാൽ ചിരിതാണ്. പക്ഷെ അതിന്ന് അദ്ദേഹത്തിൻ്റെ ദേഷ്യം പെട്ടെന്ന് വരും. അതെല്ലാം ഇപ്പൊ ക്ഷമയോടെ കേട്ട് വളരെ ക്ഷമാവറ, വളരെ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിൽ അദ്ദേഹം വന്നു കയറിയാൽ അവർ പുറത്തു പോയിട്ട് ജോലി ചെയ്ത് വരുന്ന ആണുങ്ങളല്ലേ, അപ്പൊ അവർക്ക് പല ടെൻഷനും ഉണ്ടാവും. അപ്പൊ അതൊന്നും ഞാൻ ഇവിടുത്തെ കാര്യം ഒന്നും പറയില്ല. കയറി വന്ന് ആ ദേഷ്യം, എന്ത് ദേഷ്യം പറഞ്ഞാൽ മിണ്ടില്ല, മിണ്ടാതെ ഏട്ടൻ പറയുന്ന കേട്ട് ആ ശരി ചെയ്യാം, ചെയ്യാ പറയും. അതെ, ഞാൻ ഫാമിലി ലേഡീസ് എല്ലാവർക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്താ അറിയോ, ഹസ്ബൻഡ്മാർ നമ്മളെ അടുത്ത് ദേഷ്യം കാണിക്കുമ്പോൾ നമ്മൾ ഒന്നും മിണ്ടാൻ പാടില്ല. അപ്പൊ പതുക്കെ നമ്മൾ വളരെ ഭവ്യമായിട്ട് പൂച്ചമാരി അഭിനയിച്ചു കൊള്ളണം. അവർക്ക് ദേഷ്യം എല്ലാം അടങ്ങി കഴിയുമ്പോ അവര് നല്ല മൂടിലിരിക്കുമ്പോ നമ്മൾ ദേഷ്യം മനസ്സിലായില്ലേ. ഞാൻ ഇങ്ങനെ പറയാം, ഏട്ടൻ വന്നിട്ട് എല്ലാ കാര്യം കണക്കെല്ലാം ഏൽപ്പിക്കും. അപ്പൊ അതെല്ലാം എഴുതി ഒക്കെ ഏട്ടൻ പറയുന്ന മൊത്തം കേൾക്കും. എന്നിട്ട് കുളിച്ചു കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് ടി വി കാണാതിരിക്കില്ലേ, ഏട്ടന് വിശന്ന് വെച്ചിട്ട് ദേഷ്യം കൂടുതലാണ്. എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പൊ അതെല്ലാം കണ്ട് പതുക്കെ ചോദിക്കും, എന്തിനാ ഇത്ര നേരം എന്നെ ചീത്ത പറഞ്ഞത്, ഞാൻ ഇവിടെ എന്തൊക്കെ ചെയ്തു എന്ന് അറിയോ. അതുകൊണ്ട് എല്ലാ കാര്യം പറയും. എടാ രാവിലെ പോയാൽ ഒരു 6 മണിക്ക് പോയാൽ വൈകുന്നേരം 8 മണിയാകുമ്പോൾ വരും. അപ്പൊ ഇതിനകത്തുള്ള എല്ലാ കാര്യം ഞാൻ തന്നെയാ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ദിവസം പോലും ഞാനില്ലാതെ അവിടെ പറ്റില്ല. അഞ്ജലിയുടെ ഹസ്ബൻഡ് അഞ്ജലി പറയണ എല്ലാം നടത്തി തരാറുണ്ടോ? അഞ്ജലിയുടെ ആഗ്രഹങ്ങളൊക്കെ ഇല്ല. അപ്പൊ നടത്തി തരാത്തൊരാഗ്രഹം പറഞ്ഞേ. ഒരുപാട് ആഗ്രഹം പറയുന്ന ആളല്ല ഞാൻ, എങ്കിലും പറയും. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അങ്ങനെ നടത്തിയിട്ടില്ല എന്ന് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പണ്ട് എപ്പോഴും പള്ളിയിൽ, വേളാങ്കണ്ണി പള്ളിയിൽ പോയിരുന്നു. ഞങ്ങളെ പപ്പ വർഷം കൊണ്ടുപോകും. അപ്പം ആള് പുറമെ അത്ര വലിയ വിശ്വാസിയൊന്നുമല്ല. അപ്പോൾ ഈ വിവാഹം കഴിഞ്ഞ സമയത്ത് എനിക്ക് പോകണമെന്നും വലിയ ആഗ്രഹമായിരുന്നു. കാരണം കല്യാണത്തിന് വേണ്ടിയിട്ട് അതിന് മുമ്പ് ഞാൻ പോയിരുന്നു. കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ ഒരുവണ പറയും, ഒക്കെ കേട്ടു കേട്ടില്ല. അങ്ങനെ ആൾക്കത് മറ്റുള്ളവരുടെ മുമ്പിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനുള്ളൊരു മടിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ആള് അങ്ങനെ ഒരു ഇതിലല്ല കൊണ്ടുപോയി. അപ്പം എനിക്കത് അത് മാത്രമാണ് എനിക്കൊരു ഇതിൽ കിടക്കുന്നുള്ളൂ. കാരണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അത്. അത് ഞാൻ പിന്നീട് പറഞ്ഞിട്ടില്ല, ഒരു തവണ പറഞ്ഞിട്ട്. പിന്നെ ആളല്ലേ ഇത് കഴിഞ്ഞാൽ കൊണ്ടുപോയിക്കോളൂ, പബ്ലിക്കായിട്ട് പറഞ്ഞല്ലോ. താങ്ക് യു. അങ്ങനെ ആ ഒരു ക്വസ്റ്റ്യൻ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മള് സ്ട്രെയിറ്റ് നമുക്ക് മാർക്സിലേക്ക് പോവാം. നമുക്ക് സനത്തിന്റെ മാർക്കിൽ നിന്ന് തുടങ്ങാം. അപ്പൊ എല്ലാ ജഡ്ജസും കൂടെ ചേർന്ന് ഡിസൈഡ് ചെയ്തിട്ടുള്ള ഒരു ഫൈനൽ മാർക്സ് ആയിരിക്കും പറയാ. ടോട്ടൽ മാർക്സ് സനം ഔട്ട് ഓഫ് 100 59 ഔട്ട് ഓഫ് 100. ആൻഡ് നമുക്ക് നിമിഷയുടെ മാർക്ക് ചോദിക്കാം. ഔട്ട് ഓഫ് 100 56 ഔട്ട് ഓഫ് 100. ബബിത out of 100 75 75. And Leena's marks answer-num pinna chammandi arachathinum cherthu 78 out of 78. Anjali's marks out of 100 64. Appo inade highest total nu parayunnathu Leena-kkaanu ethom kooduthal mark 78 points നേടിയിട്ട് നമ്മുടെ ഇന്നത്തെ ഈ ഗ്രൂപ്പ് 2-ന്റെ ഈ ഒരു ടാസ്കിലും ക്വസ്റ്റനിലും ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയിട്ടുള്ളത് ലീനയാണ്. കൺഗ്രാറ്റുലേഷൻസ് ഫോർ സെലിബ്രേറ്റിംഗ് മദർഹുഡ് മലയാളി വീട്ടമ്മ. ഏറ്റവും മികച്ച വീട്ടമ്മയെ കണ്ടെത്താനുള്ള ഈ മത്സരത്തിൽ ഇനി ചില ഇൻഡിവിജ്വൽ ടാസ്കുകളാണ്. നമ്മുടെ കണ്ടസ്റ്റന്റ്സിന് നമ്മളിങ്ങനെ ഓരോ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, വെളിയിൽ പോയി ചെയ്യാനുള്ള ഔട്ട്ഡോർ ടാസ്കുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഔട്ട്ഡോർ ടാസ്കിൽ നമ്മുടെ ശ്രീകുട്ടി പെർഫോം ചെയ്തത് എങ്ങനെയാണ് എന്നാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീകുട്ടി. ഞാൻ ശ്രീകുട്ടി, വീട്ടമ്മയിലെ കണ്ടസ്റ്റന്റ് ആണ്. ഞാൻ വരുന്നത് തിരുവനന്തപുരത്തു നിന്നാണ്. എന്നെ കെട്ടിക്കൊണ്ടു വന്നിരിക്കുന്നത് കൊല്ലത്തു നിന്നാണ്. അപ്പൊ വീട്ടമ്മ, കൊല്ലം വീട്ടമ്മക്കാരിയാണ് ഞാൻ. എന്റെ ഹസ്ബൻഡ് ആന്ധ്രാ ബാങ്കിൽ വർക്ക് ചെയ്യുകയാണ്. എനിക്കൊരു മോളുണ്ട്, 1 വയസ്സായ ഒരു കുഞ്ഞി മോളുണ്ട്. ശ്രീകുട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ കിരിയും പാമ്പും അല്ല, പക്ഷെ ടോമാഞ്ചെറിയാണ്. ശ്രീകുട്ടിയുടെ ബാക്കിയുള്ള ഹോബീസ് ഒക്കെ നന്നായിട്ട് കുക്ക് ചെയ്യും. ഒരു നല്ല കാര്യം ഞാൻ അവളെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവളുടെ ഓഫീസിലെ കാര്യങ്ങൾ ഓഫീസിൽ തന്നെ ഡീൽ ചെയ്യും, വീട്ടിലെ കാര്യങ്ങൾ വീട്ടിൽ ഡീൽ ചെയ്യും. എൻ്റെ അച്ഛനും അമ്മയും തിരുവനന്തപുരത്തുണ്ട്. അച്ഛനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, അമ്മ പക്കാ വീട്ടമ്മയാണ്. കുട്ടിക്കാലം മുതൽ ഈ വക പരിപാടികളുമായി ബന്ധപ്പെട്ട് വളരെ വളരെ ആക്റ്റീവാണ്. വളരെ ഷൈനസ് ഇല്ലാതെ ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്. കുറച്ച് മടിച്ചാണ്, എന്നാലും നാണമൊന്നുമില്ല. അങ്ങനത്തെ നാണം ഒരു പരിപാടിക്ക് പോകുന്നതിന് നാണമൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവരുമായിട്ടും
വളരെ സഹകരണത്തോടുകൂടി പോകണമെന്നുള്ള ആഗ്രഹവും അത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് എൻ്റെ മരുമകൾ. ശ്രീകുട്ടി വളരെ ആക്റ്റീവാണ്, എപ്പോഴും നല്ല ഹാപ്പിയാണ്, എപ്പോഴും നല്ല പോസിറ്റീവ് എനർജിയാണ്. ഞാൻ ഐ ടി പ്രൊഫഷണലിസ്റ്റാണ്, ടെക്നോപാർക്ക് ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുവാണ്. ഐ ബി എസ് സോഫ്റ്റ്വെയർസിലെ ഒരു അസോസിയേറ്റ് ബിസിനസ് കൺസൾട്ടൻ്റാണ്. അതായത് കുറച്ച് ക്ലയൻസിനെയൊക്കെ കയ്യിലെടുക്കാനും ഒക്കെ കുറച്ച് നാവ് കുറച്ച് കൂടി ഐറ്റം തന്നെയാണ്. ശ്രീകുട്ടിനെ ഞങ്ങൾ വിളിക്കുക എനർജി ബോൾ ഓഫ് ആ ടീം എന്നാണ്. പുള്ളിക്കാരി ഫുൾ ടൈം എനർജിയാണ്. നമ്മൾ എന്ത് പ്രോഗ്രാമിന് വിളിച്ചാലും എന്ത് പരിപാടിക്കും എല്ലാത്തിനും മുന്നിൽ ശ്രീകുട്ടി ഉണ്ടാവും. ഫൺ ഐറ്റംസ് അല്ലാതെ തന്നെ ജോലിയുടെ കാര്യത്തിലായാലും പുള്ളിക്കാരി മുൻപന്തിയിലാണ്. ഫാമിലിയുടെ കാര്യത്തിലായാലും എല്ലാം ഒരേപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. എനിക്കൊരു നല്ല വീട്ടമ്മയാണെന്ന് തെളിയിക്കണം. ബാക്കിയുള്ളവരോട് കമ്പീറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന ഇനിയും കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തോട്ട് കൊണ്ടുവരാൻ ഇതൊരു നല്ല പ്ലാറ്റ്ഫോം ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഐ എം ഷുവർ യു വിൽ റോക്ക് ഓൺ ദി ഷോ. ശ്രീകുട്ടി, യു റോക്ക് ദി ഷോ. അവൾ ജയിച്ചു വരും, ഈ പരിപാടിയും ജയിച്ചു വരും. ഓൾ ദി ബെസ്റ്റ്, ഓൾ ദി ബെസ്റ്റ്, ഓൾ ദി ബെസ്റ്റ്, ഓൾ ദി വെരി ബെസ്റ്റ്, ഓൾ ദി ബെസ്റ്റ് ശ്രീകുട്ടി. കൊല്ലംകാരി ശ്രീകുട്ടി, നിങ്ങളുടെ ഗ്രൂപ്പിലെ എനർജി ബോംബോ, എനർജി ബോൾ, എനർജി ബോൾ അറിഞ്ഞിട്ട് പേരാണ് കേട്ടോ. ഊർജ്ജം ഉണ്ട് ഓഫീസില്. ഇപ്പൊ ഈ ആൾക്കാരൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ? ആണല്ലേ, അമ്മ പറഞ്ഞ ഞാൻ ശ്രദ്ധിച്ചു. ഒരു നാണം ഇല്ലാത്തവളാണ്. ആണല്ലേ, അപ്പൊ ഈ ഭർത്താവിന്റെ മുഖത്ത് കണ്ട ഭയഭാവം ഉള്ളതാണോ? ആണ് ഇടിച്ചിടിച്ച് ആരാ കൂടുതൽ കൊള്ള നേടി? കൂടുതല് ഇല്ല, അതൊന്നും വേണ്ട. ആ ക്ഷീണമാണ് അദ്ദേഹത്തിന്റെ മുഖത്ത് കണ്ടത്. ഓക്കെ, അപ്പൊ ശ്രീകുട്ടിക്ക് ഒരു ഔട്ട്ഡോർ ടാസ്ക് ഉണ്ടായിരുന്നു. എന്തായിരുന്നു ശ്രീകുട്ടിയുടെ ടാസ്ക്? എങ്ങനെ ഉണ്ടായിരുന്നു? ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞില്ലെങ്കിലും നമ്മൾ കാണാൻ പോവാണല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. കാണാം. ശ്രീകുട്ടിക്ക് കൊടുത്തിരുന്ന ടാസ്ക് എന്ന് പറയുന്നത് ശ്രീകുട്ടിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് അല്ലെങ്കിൽ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതായിരുന്നു. ആ ഒരു ടാസ്ക് ആണ് ശ്രീകുട്ടി കംപ്ലീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പൊ അതെങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാം. ഹലോ, ഡിസംബർ എല്ലാവരും ഈ ഒരു ഹോളിഡേ മൂഡിലാണ് അല്ലേ? എല്ലാവരും വെക്കേഷൻസിന് ട്രിപ്സ് പ്ലാൻ ചെയ്യുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെ ഫുൾ ബിസി ആയിട്ട്. അതുപോലെ തന്നെ ഒരുപാട് റെസൊല്യൂഷൻസ് എടുക്കുന്ന ഒരു ടൈം കൂടിയാണ് ഡിസംബർ, ബിക്കോസ് ന്യൂ ഇയർ അല്ലേ വരാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ ഈ മലയാളി വീട്ടമ്മയിൽ നമുക്ക് ഒരുപാട് അടിപൊളി കണ്ടസ്റ്റൻസ് ഉണ്ട് അല്ലേ? അതിൽ ഏറ്റവും അധികം തിളങ്ങി നിൽക്കുന്നതാണ് ഈ വീടൊക്കെ കണ്ടാൽ നമുക്ക് തോന്നില്ലേ, ഈ ഒരു ഫ്ലൂറസെന്റ് കളർ കാണുന്നത് നമ്മൾ വിചാരിക്കും ഇത് ആരുടെ വീടാണ്. വേറെ ആരുടെ അല്ലേ, നിങ്ങളുടെ മനസ്സിൽ വന്ന ആ പേര് തന്നെ നമ്മുടെ ശ്രീകുട്ടി. ശ്രീകുട്ടിയെ പോലെ തന്നെ നല്ല തിളങ്ങി നിൽക്കുന്ന വീടാണ് ശ്രീകുട്ടിക്കുള്ളത്. അപ്പോൾ ശ്രീകുട്ടി ഇവിടെ ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ അടിച്ചു പൊളിക്കുകയാണ്. പക്ഷെ അതിനൊപ്പം നമുക്കൊരു ടാസ്കും കൂടി കൊടുക്കട്ടെ ശ്രീകുട്ടിക്ക്. നമുക്ക് ശ്രീകുട്ടി ആദ്യം എന്താ ചെയ്യുന്നത് നോക്കാം. ഹലോ, ശ്രീകുട്ടി എന്താണോ ചെയ്യുന്നത് അത് നമുക്ക് ഇപ്പൊ കാണാം ട്ടോ. ഹലോ, ഹായ് മാമേ. ഇത് കണ്ടോ, ഇത് ആക്ച്വലി കറക്റ്റ് ഇപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ അങ്ങോട്ട് വരാം, ഒരു മിനിറ്റ്. എന്നാമേ, എനിക്ക് തോന്നുന്നു ശ്രീകുട്ടി വേണ്ട, എനിക്ക് തോന്നുന്നു ശ്രീകുട്ടി കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇതൊക്കെ കാണാനായിരുന്നു. നിങ്ങൾ എന്ത് പണിയാ കാണിച്ച ഒന്ന് പറയായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിത് മാത്രമേ, അത് ഒരു ഓറഞ്ച് ആണ് കഴിക്കുന്നത് അല്ലേ, ഇത്രേ ഉള്ളൂ. എത്ര ദോശയാ ആന്റി? മൂന്ന് ദോശ കഴിക്കുള്ളൂ അമ്മ, അത്രേ കഴിക്കുള്ളു. ഇത് എത്രാമത്തെ സ്റ്റെപ്പാ? രണ്ടാമത്തെ മൂന്നാമത്തെ? ഡയറ്റിലാണ്. അപ്പൊ വീട്ടമ്മ ആയിട്ടില്ല ഇതുവരെ. ഇല്ല, പക്ഷെ ഞങ്ങൾ ഇവിടെ കഴിക്കാം, ഇരിക്കും, കുഴപ്പമൊന്നുമില്ല, കഴിച്ചോളൂ. രണ്ട് ഓറഞ്ച് പൊടി എടുക്കട്ടെ, സാമ്പാർ വിളമ്പട്ടെ, സാമ്പാർ വിളമ്പട്ടെ, കുട്ടി കഴിക്കണം. അല്ല, ഞാൻ കുറച്ചുകൂടെ, ഓക്കെ, ഞാന് ആരെയും അങ്ങനെ ഒരു ആവശ്യമില്ലാണ്ട് സ്നേഹിക്കാറില്ല.
ഞാൻ ഇത്ര സ്നേഹിക്കുന്നതിന് എന്തെങ്കിലും ഒക്കെ കാരണം കഴിക്കും കഴിക്കും ഒരു ഒരു രാവിലെ തന്നെ ചുമ്മാ അപ്പം ദേ ഫുഡ് കഴിക്കുന്നതിനൊപ്പം തന്നെ ഞാൻ നമ്മുടെ വീട്ടമ്മയിൽ യഥാർത്ഥ വീട്ടമ്മയാകാൻ നമുക്ക് ഒരുപാട് റൗണ്ട്സ് ഉണ്ട്. ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കണം. പക്ഷേ അത് അത്രയും പ്രിയപ്പെട്ട ഒരാൾക്ക് അത്രയും ബെസ്റ്റ് വേയിലായിരിക്കണം ആ ഗിഫ്റ്റ് പ്രസന്റ് ചെയ്യേണ്ടത്. ഓക്കെ കേട്ടോ, അമ്മയ്ക്കാണോ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്? എനിക്ക് പ്രിയപ്പെട്ടവരെ ഇവിടെ കൊടുത്താൽ മതിയോ? പറ്റത്തില്ലല്ലേ, ഇങ്ങനെ എഴുതി പോയി കൊടുക്കാനാണ് പിന്നെ ഞങ്ങൾ ടാസ്ക് തരണോ? അതാണ് വീട്ടമ്മയിൽ ഇന്ന് ശ്രീകുടി ചേച്ചിക്കുള്ള ടാസ്ക് ആണല്ലേ. ഓക്കെ, വളരെ ചെറിയ ടാസ്ക്കാണ്. ഈ ചെറിയ സമയത്തിനുള്ളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ കണ്ടുപിടിക്കണം, അവർക്കൊരു ഗിഫ്റ്റ് വാങ്ങണം. ഇതെല്ലാം കൂടി ഇനി സമയ ലിമിറ്റും കൂടെ പറയൂ മോള്. ഡെഫിനറ്റ്ലി ഈ ഷോർട്ട് ടൈമിൽ തന്നെ കൊടുക്കണം കേട്ടോ. ഈ ഷോർട്ട് ടൈമിൽ തന്നെ ഗെറ്റ് റെഡി, ഷോപ്പിലേക്ക് പോവാ, ഗിഫ്റ്റ് വാങ്ങുക. അതും ആർക്കാണ് കൊടുക്കുന്നത് ആദ്യമേ ഡിസൈഡ് ചെയ്യുക. ആ സ്ഥലത്തേക്ക് നേരെ റഷ് ചെയ്യുക, ഞങ്ങൾ ഒപ്പം ഉണ്ടാവും. ഓക്കെ, ക്രിസ്മസ് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോവാ. തുണി ഇറങ്ങിക്കോ തന്നെ. അപ്പൊ റെഡി അല്ലേ? അപ്പൊ റെഡി. ആന്റി ഞങ്ങൾ അനുഗ്രഹിച്ചു വിട്ടോളൂ, നമ്മുടെ മത്സരത്തിന് പോവാണ്. അമ്മ അച്ഛനും ഒക്കെ ഒന്ന് അനുഗ്രഹിച്ച വിടുക. അമ്മുമ്മേ അപ്പൊ നിങ്ങൾ പോട്ടെ. ഓക്കെ ബൈ. ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ടത്, അപ്പൊ ആർക്കാ കൊടുക്കാൻ പോകുന്ന എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടോ മനസ്സിൽ? ഒരുപാട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ വളരെ പ്രിയപ്പെട്ടവരാണ്. ഗ്രാൻഡ് പാരൻസിന് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം എന്നാണ് ഇപ്പൊ എൻ്റെ മനസ്സിലുള്ളത്. നമുക്ക് കുറച്ച് അപ്പൂപ്പനും അമ്മൂമ്മമാരെയൊക്കെ കാണാനുണ്ട്. അപ്പം അവർക്കൊരു സർപ്രൈസ് ആവുന്ന രീതിക്ക് ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ. ക്രിസ്മസിന് നമുക്ക് കേക്ക് ഇല്ലാതെ എന്ത് ആഘോഷം? ആർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നെങ്കിലും കേക്ക് കൊടുത്തിട്ടേ നമുക്ക് ഈ സൈസിൽ വാങ്ങാം. ഓക്കെ, പിന്നെ കുറച്ച് സ്വീറ്റ്സും കൂടെ വാങ്ങാം. ഞാൻ കാണാൻ പോകുന്ന ആൾക്കാർക്ക് പലർക്കും ഡയബറ്റീസും ഒക്കെ ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു കുട്ടികളുടെ സ്വഭാവമായിരിക്കും എല്ലാവർക്കും സ്വീറ്റ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്വീറ്റ്സും കൂടെ വാങ്ങുകയാണ്. അടുത്ത് തന്നെ ഒരു ഡ്രസ്സിന്റെ ഷോപ്പുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ കാണാൻ പോകുന്നവർക്ക് ഒരു സന്തോഷം കൂടെ ആയിക്കോട്ടെ. സ്വീറ്റ്സ് മാത്രം ആക്കണ്ട, ഡ്രസ്സ് പുത്തൻ ഉടുപ്പും കൂടി ഇരിക്കട്ടെ. അങ്ങോട്ട് അങ്ങോട്ട് പോ. ശരി, പ്രിയപ്പെട്ടവരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ഇല്ല, ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്റെ പ്രിയപ്പെട്ടവർ തന്നെ എപ്പോഴും അപ്പൂപ്പൻ അമ്മൂമ്മമാരാണ്. അവർക്ക് ഇത് ഓക്കെയാണ്. വാങ്ങി എന്റെ ഗിഫ്റ്റ് ഒരു ഗിഫ്റ്റും കൂടെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ബിലി കാർഡ് വർക്ക് ആവില്ലേ? ആ എന്നിൽ വേറെ ഇരിക്കുക, അത് മതിയാ. ഒരു ഒരു കാർഡ് കൂടി എടുക്ക്, കംപ്ലീറ്റ് കാർഡാണ്. അതിനകത്ത് പൈസ ഇല്ലാന്ന്, സോറി. ഇനി ഇതിൽ എന്തൊക്കെ ട്രൈ ചെയ്തു? ഇത് നമ്മുടെ ഡയമണ്ട് നെക്ലേസിൽ കുറേ കാർഡുണ്ട്, പക്ഷെ ഒന്നും ഇല്ല, ബാലൻസ് ഇല്ല. പിന്നെ അടുത്ത കാർഡ് എടുത്തോ, അതെടുക്കുമായിരിക്കും. ഒരു വീട്ടമ്മയുടെ രാജന ഈ പെട്ടെന്നൊക്കെ വന്നിട്ട് ഗിഫ്റ്റ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതും മറക്കാവുന്നില്ലേ? പിന്നെ പിന്നെ ഭഗവാനെ, അമ്മേ, ഞാനൊരു തേങ്ങ അടിക്കാതെ വർക്കാവണേ. കൊറേ കാർഡ് വെച്ചിറങ്ങി, ഒന്നും വർക്കാവുന്നില്ല. ഇപ്പൊ ഞാൻ ഇവിടുന്ന് പോണോ? സർപ്രൈസ് തരുമെന്ന് പറഞ്ഞു, ഭയങ്കര സർപ്രൈസ്. സർപ്രൈസ് ടാസ്കില് പെട്ടെന്നൊക്കെ പറഞ്ഞ കാർഡിൽ പൈസ ഓടിയ സമയം വേണ്ടേ? അതും മാസം ഉണ്ടാവാറായി അപ്പഴാ. അങ്ങനെ അതുമായി. അപ്പൊ ഡ്രസ്സായി, കേക്കായി, സ്വീറ്റ്സ് ആയി, സ്വീറ്റ്സ് ആയി, സർപ്രൈസസ് ഇനിയും ബാക്കി. ഓക്കെ, ഇതെന്റെ പ്രിയങ്ങളാണ്. സ്ഥിരം ഈ കട വരുമ്പത്തേക്ക് ഇതൊരു പരിപാടിയാണ്, മലയാളി വീട്ടമ്മ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഭാഗമായിട്ട് വന്നത്. അപ്പൊ നമ്മുടെ കടയും കൂടെ കയറട്ടെ എന്ന് വെച്ചു. പ്രാർത്ഥിക്കണം ചേട്ടാ, അല്ല ഓട്ടുണ്ടെങ്കിൽ ഓട്ടം ചെയ്യണം. Thank you.
ഞാനാ ശ്രീക്കുട്ടി, ഞാൻ പറഞ്ഞില്ലേ ഒരു വമ്പൻ സർപ്രൈസ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന്. അത് ഇതാണ്. ഇവിടെ കുറച്ച് പാവം അസുഖം ബാധിച്ചവരും പിന്നെ ആരും ഇല്ലാത്തവരായിട്ടുള്ള കുറച്ച് അപ്പൂപ്പന്മാരുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിവരൊക്കെയാണ്. എനിക്കെല്ലാവരും പ്രിയപ്പെട്ടവരാ. അതിലൊരു സ്പെഷ്യൽ കൺസിഡറേഷനുള്ള കുറച്ച് പേരാണ്. ഞങ്ങളുടെ ഓഫീസിനടുത്തുള്ളൊരു സ്ഥലമാണ്, ഫാത്തിമ പാലിയേറ്റീവ് കെയർ യൂണിറ്റാണ്. സിസ്റ്റേഴ്സ് നടത്തുന്നതാണ്, അവർക്ക് സഹായം കൊണ്ടൊക്കെ പോകുന്നതാണ്. അപ്പം എന്തായാലും ഇവിടെ ഉള്ള അപ്പൂപ്പനമ്മമാർക്കും ആരും ഇല്ലെന്നും നമുക്ക് അവരെ ഒന്ന് ഹാപ്പിയാക്കിയിട്ട് ക്രിസ്മസ് അടിച്ചു പൊളിച്ചാലോ. അപ്പോൾ എൻ്റെ കൂടെ ഒരു ഗ്യാങ് ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സ്, അവരെയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് വിളിക്കാം. കം ഓൺ, ഞാനാണെന്ന് അവർക്കൊന്നും അറിയില്ല. നമുക്ക് മാസ്ക് ഇട്ടിട്ട് പോവാണ്. ക്രിസ്മസ് പാപ്പയാണ്, പാപ്പിയാ. A day or two ago, I thought I'd take a ride, and soon Miss Fanny Bright was seated by my side. The horse was lean and lank, misfortune seemed his lot. He got into a drifted bank, and we got upset. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. ഞാൻ കരഞ്ഞുപോയി. എല്ലാവർക്കും മനസ്സിലായോ? പ്രതീക്ഷിച്ചോ? എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ? അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റോസ്മേരി എന്ന് പറഞ്ഞ സിസ്റ്ററാണ് ഇവിടുത്തെ ഹെഡ്. ഇത് ഇവിടുത്തെ വേറെ ഒരു ഓൾ ഇൻ ഓൾ സിസ്റ്ററാണ്. സിസ്റ്റർ ഷെറി, ഷെറി സിസ്റ്ററാണ് നമുക്കിങ്ങനൊരു അസുലഭ നിമിഷം ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ പെർമിഷനും തന്നത്. സിസ്റ്റർ ഇവിടെ ഇപ്പോൾ എത്ര പേരുണ്ട്? 17 പേരുണ്ട്. എല്ലാവർക്കും എങ്ങനെയാ, കൂടെ ഉള്ളവരാണോ അതോ? കുറച്ച് പേർക്ക് കൂടെ ആൾക്കാരുണ്ട്, കുറച്ച് പേർക്ക് ആരുമില്ല. ഇതിപ്പോ നടത്തി പോകുന്നത് എങ്ങനെയാണ്? സഹായം കണ്ടിട്ട് തന്നെ ഹെൽപ്പ്, മദേഴ്സ് തന്നെ ഞങ്ങളുടെ കോൺഗ്രിഗേഷനിലെ ഹെൽപ്പും ഹെൽപ്പ് വെച്ചിട്ടാണ് നടത്തി പോകുന്നത്. നിങ്ങളൊക്കെ പക്ഷെ ഭയങ്കര വലിയൊരു സംഭവമാണ് ചെയ്യുന്നത്. എന്റെ കൂടെ വന്ന് ഇപ്പൊ എല്ലാവർക്കും അല്ലേ, നിങ്ങൾക്കൊക്കെ എന്താ തോന്നുന്നത്? അല്ലേ, അപ്പൊ ഒന്നും പറയാൻ വാക്കേ കിട്ടുന്നില്ല. പക്ഷെ നിങ്ങൾ തന്നെയാണ് പറഞ്ഞില്ലേ, പ്രിയപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കാൻ. ഇതെല്ലാം എൻ്റെ പ്രിയപ്പെട്ട ആൾക്കാരാണ്. ഇങ്ങനെയൊക്കെയാണ് പ്രിയപ്പെട്ടവരെ കണ്ടെത്തേണ്ടത്. നമുക്ക് ഇന്നെങ്ങനെ ഉണ്ട്, ഇന്ന് ഇഷ്ടപ്പെട്ടോ? അതൊക്കെ ഇഷ്ടപ്പെട്ട്, ഇതെല്ലാം കണ്ടപ്പോൾ സന്തോഷമായി. ഇത്രയും ഇനി കാണാൻ പറ്റൂല എന്ന് പറഞ്ഞ ഒരു അവസരം. അങ്ങനെയൊന്നുമില്ല, നമ്മൾക്ക് ഇനിയും വരും. കാണാൻ പറ്റൂല എന്ന് പറഞ്ഞ ഒരു അവസരം ഇപ്പോഴും കണ്ടു കിട്ടി. വളരെ സന്തോഷമാണ്. പ്രിയപ്പെട്ട ഒരാളെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഞങ്ങൾ വിചാരിച്ചു ഹസ്ബൻഡ് അല്ലെങ്കിൽ പഴയ ഒരു ക്ലാസ്മേറ്റ്, ഞങ്ങൾക്കൊക്കെ അത്രയൊക്കെ ചിന്തിക്കാനുള്ളൊരു ലെവലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മനസ്സിലായി. ശ്രീകുട്ടി അതിനെയൊക്കെ ബീറ്റ് ചെയ്തിരിക്കുകയാണ്. എനിവേയ്സ്, നമുക്കിഷ്ടമായി. പക്ഷെ നമ്മളല്ല കമൻറ്റ് പറയേണ്ടതും ജഡ്ജ് ചെയ്യേണ്ടതും, അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജഡ്ജിങ് പാനലിന് കൊടുക്കുകയാണ്. നമുക്ക് സീവ ചേച്ചി ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം. സീവ ചേച്ചി, അസലായിരുന്നു മോളെ, അസലായിരുന്നു. ചേലേ, ഞാൻ വിചാരിച്ചു എവിടെയാ പോവാണെന്ന് വിചാരിച്ചു ഗിഫ്റ്റ് കൊടുക്കാൻ. ഹാറ്റ്സ് ഓഫ്, അവരുടെ ബ്ലെസ്സിങ്സ് ഒക്കെ ശ്രീകുട്ടിക്ക് കിട്ടും കേട്ടോ. നന്നായിരിക്കും. ഓൾ ദ ബെസ്റ്റ്, ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു ചേച്ചി. ശ്രീകുട്ടി നന്നായിരുന്നു. സാന്റക്രൂസിന്റെ ഗെറ്റപ്പ് നല്ല അടിപൊളിയായിരുന്നു, നല്ല സൂട്ടായിരുന്നു അത്, ബ്യൂട്ടിഫുൾ ആയിട്ട്. പിന്നെ അങ്ങനത്തെ ഉള്ള ഒരു ബ്ലെസ്സിങ്സ് എപ്പോഴും എല്ലാവർക്കും വേണമില്ലേ? പക്ഷെ കറക്റ്റ് സമയത്ത് കറക്റ്റായിട്ട് ഹെൽപ്പ് ചെയ്തതിന് എല്ലാവരുടെ ബ്ലെസ്സിങ്ങും എല്ലാ ആശംസകളും നിങ്ങൾക്ക് ഉണ്ടാവും. വിഷ് ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു.
ശ്രീകുട്ടി, പറയാൻ എനിക്ക് വാക്കുകളില്ല. സത്യത്തിൽ കെട്ടിപ്പിടിച്ചേനെ ഞാൻ. ഭയങ്കര ദൂരമായിപ്പോയി നമ്മളോട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്. കെട്ടിപ്പിടിച്ചതായി വിചാരിച്ചോ കേട്ടോ. ഞാനും ഈ ആദ്യം ഈ ഊണ് കഴിക്കുന്നതും അതും കടയ്ക്കൊക്കെ പോകണോ, എന്തൊരു ഇതൊക്കെ എന്താ അങ്ങനെ മനസ്സിൻ്റെ അകത്ത് വിചാരിച്ചു. പക്ഷേ ഞാൻ കരഞ്ഞു പോയി കേട്ടോ. വാസ്തവത്തിൽ സന്തോഷം കൊണ്ട് ഇത്രയൊക്കെ ഒരു മനുഷ്യരെ കൊണ്ട്, സാധാരണ ഒരു കൊച്ചു പെണ്ണിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യാനൊക്കുന്നല്ലോ എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഇങ്ങനെ പറയാനൊക്കുന്നില്ല. എൻ്റെ ശ്രീകുട്ടി, ഇറ്റ്സ് സോ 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 വെരി വെൽ. ഗോഡ് ബ്ലെസ് യു. എന്താ ചേച്ചി? ശ്രീയുടെ പ്രൊഫൈൽ ആദ്യം കാണുമ്പോഴേ ഈ ഫാമിലിയോടുള്ള അറ്റാച്ച്മെൻറ്റും അവർക്ക് ശ്രീയോട് ഉള്ള അറ്റാച്ച്മെൻറ്റും ഒക്കെ നല്ലോണം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ആ പ്രൊഫൈലിൽ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹസ്ബൻഡ് പ്രത്യേകിച്ച് പറയുകയും ചെയ്തു, ടോം ആൻഡ് ജെറിയാണ് നിങ്ങളെ വീട്ടിലെ. അപ്പോൾ ആ ഒരു എല്ലാം ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കൂടുകൂടിയും അത് ഒരു കോമിക്കൽ എലമെൻ്റ്, ശ്രീ എന്ത് ചെയ്താലും ഒരു കോമിക്കൽ എലമെൻ്റ് അതിനകത്തുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ആ കോമഡിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് വരുന്ന സമയത്ത് അവസാനം ശ്രീ ശരിക്കും ശ്രീ കരഞ്ഞമാരി തന്നെ ഇവിടെ എല്ലാവരുടെ മനസ്സൊന്ന് ശരിക്കും തേങ്ങിപ്പോയി. കാരണം ഒരു പെട്ടെന്ന് നമുക്കങ്ങനെ ഒരു ടാസ്ക് തരുമ്പം നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ലെയർ ഓഫ് പീപ്പിളിലായിരിക്കും നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകർ, ഫ്രണ്ട്സ്, അതിൻ്റെ മുകളിലോട്ട് ചിന്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ശ്രീകുട്ടിയുടെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് തിങ്. അത് ഒരു ഭയങ്കര ബ്ലെസ്സിങ് ആണ്. അത് ഇനിയും മേൽക്കുമേൽ എന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓൾ ദി വെരി ബെസ്റ്റ്. Excuse me for my throat. A very blessed soul. Emotional. നമ്മൾ ഓരോരുത്തരും എത്ര ബ്ലെസ്ഡ് ആണെന്ന് എന്നും രാവിലെ ഒന്ന് ആലോചിക്കാമെങ്കിൽ, ഓരോ ദിവസം രാവിലെ എണീക്കുമ്പോഴും നമുക്ക് കണ്ണുണ്ട്, കാലുണ്ട്, നമ്മൾ ശ്വസിക്കുന്നുണ്ട്, നമുക്ക് ജീവനുണ്ട്. അതാണ് ഓരോ ദിവസവും നമ്മൾ ആലോചിക്കേണ്ടത്. സോ എത്ര ഇമോഷണലാണ് ശ്രീകുട്ടി. You know, you did it from your heart. ഇത്രയും നന്നായി സമൂഹത്തിനെ സേവിക്കാൻ ഓരോരുത്തർക്കും കഴിയുമെങ്കിൽ, ഇത്രയും നന്നായി നമ്മൾ താങ്ക്ഫുൾ ആകാൻ കഴിയുമെങ്കിൽ, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം കൃതാർത്ഥമായി. ബ്ലെസ് യു ആൻഡ് താങ്ക് ദി യൂണിവേഴ്സ്. എനിക്കറിയില്ല ശ്രീകുട്ടി എന്താ പറയണ്ടത്. Can I ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ. സോ ദാറ്റ് വാസ് ശ്രീകുട്ടി. ഒരുപാട് സന്തോഷമായില്ലേ ശ്രീകുട്ടി? അതെ, ഒരുപാട് സന്തോഷമായി. ഇനിയും ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അത് ഫാത്തിമ കെയർ പാലിയേറ്റീവ് യൂണിറ്റ് ആണ്, കഴക്കൂട്ടത്തിനടുത്ത് മേലാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളവരാണ് അവിടെ സഹായിക്കാൻ. ഇങ്ങനത്തെ കുറച്ച് പേരൊക്കെയാണ് ഉള്ളത്. അവർക്ക് എന്തെങ്കിലും സഹായം കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്നും കൂടി വിചാരിച്ചിട്ടാണ്. എന്താ, ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ ഭക്ഷണവും സാധനവും അതും ഇതുമൊക്കെ കൊടുക്കുന്നതിനേക്കാളും ഇങ്ങനെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ടൈമാണ്, നമ്മുടെ സമയമാണ് അവർക്ക് വേണ്ടത്, നമ്മുടെ കൂടെയുള്ള പ്രസൻസാണ് അവർക്ക് വേണ്ടത്. അല്ലാണ്ട് കുറേ മണി ഓർഡേഴ്സും ഇതുമൊക്കെ അയച്ചു കൊടുത്തിട്ട് കാര്യമില്ല. അതുപോലെ ഇത്രയും കാലം നമ്മളെ വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാർ ഒരു സ്റ്റേജ് കഴിയുമ്പം ഭാരമായിട്ട് കാണുന്നവർക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു താഴ്ന്ന ആവശ്യം. അവരെ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരുന്നില്ല. വയസ്സാകുമ്പോൾ അവർ ഒരു കുഞ്ഞെന്ന് പറയുന്നൊരു സ്റ്റേജിലേക്ക് പോവുകയാണ്. അപ്പോൾ അവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മളാണ്. ആ സമയത്ത് എങ്ങനെയൊന്നും അവരോട് കാണിക്കരുത്. എല്ലാവരും പറ്റുമെങ്കിൽ മാക്സിമം അച്ഛനമ്മമാരുടെയും അപ്പൂപ്പനമ്മമാരുടെയും ഒക്കെ സമയം സ്പെൻഡ് ചെയ്യുക. ഫാമിലി ഒരു ബ്ലെസ്സിങ് ആണ്, അത് എല്ലാവർക്കും ഇല്ല. ഉള്ളവർ നന്നായിട്ട് നോക്കുക. നമുക്ക് നമുക്കിവിടെ സ്വന്തം നമുക്കൊരു അമ്മച്ചിയുണ്ട്, നമ്മുടെ സ്വന്തം രാജിൻ ചേച്ചി. അപ്പൊ ചേച്ചിയുടെ ഒപ്പീനിയൻ എന്താണ് പറയാനുള്ളത്? ശരിക്കും പറഞ്ഞ മുത്തശ്ശി കഥ സിനിമയിൽ ഞങ്ങൾ ഇതുപോലെ ചെയ്തപ്പോഴ് ആ ഒരു ഫീലിംഗ് എനിക്ക് ഉണ്ടായത് മോളിൽ ചെയ്തു. ഞങ്ങൾ മുത്തശ്ശിമാർക്കൊക്കെ ഇത്രയും പവർ കൊടുക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ. എനിക്ക് ശ്രീകുട്ടിയുടെ ബാക്കി കൂടെയുള്ള ബാക്കി കണ്ടസ്റ്റന്റ്സിന് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളതെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. അതെ, ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായം കൂടി അറിയണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ശരിക്കും ഞങ്ങൾ ഞെട്ടിപ്പോയി. ഞങ്ങൾ വിചാരിച്ചത് ചെറിയ ചെറിയ കാര്യങ്ങൾ വീട്ടിലുള്ള ആർക്കെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സിന്, ഞങ്ങളും അത് ചിന്തിച്ചിട്ടായിരുന്നു ഇരുന്നത്. പക്ഷേ ശ്രീകുട്ടി ശരിക്കും ഞെട്ടിച്ചു.
കുട്ടി ഹാറ്റ്സ് ഓഫ് റിയലി. കാരണം എനിക്ക് ഓർമ്മ വന്ന എൻ്റെ മമ്മിയെ കുറിച്ചാണ്. മമ്മി ഇപ്പോൾ ഈ ജീവനോടെ ഇല്ല. 7 മാസം മുന്നേ മമ്മിക്ക് ക്യാൻസർ ആയിരുന്നു, മമ്മി മരിച്ചു. അപ്പോൾ ആ സമയത്ത് വയ്യാണ്ടിരുന്നപ്പോൾ ഇതുപോലെ ഞങ്ങൾക്ക് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പാലിയേറ്റീവ് കെയറിൽ ഞങ്ങൾ ഒത്തിരി നടന്നായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള രോഗികളെ കണ്ട്, പക്ഷേ അവസാനം ഞങ്ങൾ തന്നെ, കാരണം ഞങ്ങൾക്ക് അങ്ങോട്ട് വിടാൻ തോന്നിയില്ല മമ്മിയെ. കാരണം പിന്നെ ഞങ്ങൾ തന്നെ, ഞാനും ഡാഡിയും കൂടെയാണ് മമ്മിയെ അവസാന നിമിഷം വരെ നോക്കിയത്. അപ്പോൾ എനിക്കറിയാം ആ വേദനകളും ഞാൻ എല്ലാം നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ശരിക്കും ഈ ചെയ്യുന്നത് വളരെ വലിയൊരു പ്രവൃത്തിയാണ്. ഹാറ്റ്സ് ഓഫ്. അപ്പോൾ നമുക്ക് മാർക്സിലേക്ക് പോകുന്നതിന് മുൻപ് ജഡ്ജസിൻ്റെ സൈഡിൽ നിന്ന് 2 questions ഉണ്ട് ശ്രീകുട്ടിയോട്. അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് മാർക്സ്, ഫൈനൽ മാർക്സ് എന്താണെന്നുള്ളത് അറിയാം. ചെറുപ്പം മുതൽ നമ്മളെ വളർത്തി ഒരു നിലയിലെത്തിച്ച് കല്യാണം കഴിപ്പിച്ച് കൊടുത്ത്, പിന്നെ അവർക്ക് ചെറിയ വീടായിരിക്കും ഒരു ഫ്ലാറ്റ് എന്ന് വെച്ചേക്ക്. അപ്പോൾ അതിൽ മക്കൾ രണ്ടുപേരുണ്ടെങ്കിലും മക്കൾ ഒരു ബെഡ്റൂമിൽ കിടക്കുന്നു, ഭർത്താവ് ഭാര്യ ഒരു ബെഡ്റൂമിൽ കിടക്കുന്നു, പിന്നെ അച്ഛനമ്മമാർക്ക് കിടക്കാനായിട്ട് സ്ഥലമില്ല. എവിടെ പോവോ? ഇവരെ കൊണ്ടുപോയി അനാഥാശ്രമത്തിൽ വിടുന്നു. എന്തൊരു അക്രമമാണത്! നാളെ ഇങ്ങനെ ഒന്ന് സംഭവിച്ചാൽ എന്താ? അങ്ങനെ സംഭവിച്ചാൽ ആ സാഹചര്യമായിട്ട് ഞാൻ പൊരുത്തപ്പെടും. ഞാൻ വിശ്വസിക്കുന്നത് ഞാനൊരു സ്ട്രോങ് ലേഡി എന്നാണ്. ഞാൻ കുറേ കൂടെ സോഷ്യൽ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആവും. ആ സാഹചര്യവും ഒരു പോസിറ്റീവ് എനർജി ആക്കി അവിടെ ഉള്ളവരെ സന്തോഷിപ്പിച്ച് ഞാൻ ജീവിച്ച് മരിക്കും. സൂപ്പർ മാ, സൂപ്പർ. മറുപടി ആയിട്ടോ, ഒരു സ്ത്രീ ആയാൽ ആ ബോൾനെസ് എപ്പോഴും എല്ലാവർക്കും, സ്ത്രീ എല്ലാവർക്കും, എല്ലാ സ്ത്രീകൾക്കും ആ ബോൾനെസ് വേണം. അതെ, എല്ലാവർക്കും പറയാണ് ഞാൻ. എപ്പോഴും ഇങ്ങനെ നിന്നാലുണ്ടല്ലോ, അതെ, നമ്മൾ ആർക്കും ഒന്നും ചെയ്യാക്കില്ല. ബി ബോൾഡ്, ഗുഡ്. അപ്പൊ എല്ലാവരും ഒരുപാട് സന്തോഷിച്ചു, ഒരുപാട് സങ്കടപ്പെട്ടു, എല്ലാവരും സമ്മിശ്ര വികാരങ്ങളായിരുന്നു. ഇനി ഇത് മാർക്കിൽ എങ്ങനെയാണ് റിഫ്ലക്ട് ചെയ്യുന്നതെന്ന് അറിയാൻ ആകാംക്ഷയുണ്ട്. അപ്പൊ എന്താണ് ശ്രീകുട്ടിയുടെ മാർക്ക്? ശ്രീകുട്ടിക്ക് 100-ൽ 95 മാർക്കാണ് ജഡ്ജസ് ഇട്ടിരിക്കുന്നത്. സോറി, 100-ൽ 100 മാർക്ക് കൊടുക്കണം. ലോകമെമ്പാടുമുള്ള എല്ലാ മക്കളോടും പേരൻസിനെ നോക്കാൻ തീർച്ചയായും ശ്രമിക്കുക, എത്ര കഷ്ടപ്പാടാണേലും. ഓൾ ദി ബെസ്റ്റ്. യു ആർ സോ സ്മാർട്ട് ദാറ്റ് യു ക്യാൻ ടെൽ യുവർ കിഡ്സ്. പിള്ളേരോട് പറഞ്ഞാൽ മതി. ശ്രീകുട്ടി, ശ്രീകുട്ടിയുടെ പിള്ളേരെയോട് ശ്രീകുട്ടിക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റും. ഒരിക്കലും ശ്രീകുട്ടിയെ ഹോസ്റ്റലിൽ കൊണ്ടുവിടാൻ അവരില്ല. യു ക്യാൻ കൺവിൻസ് യുവർ ചിൽഡ്രൻ. ഓൾ ദി ബെസ്റ്റ്. ഇത് പറഞ്ഞപ്പോൾ മനസ്സിനക്രയിലെ ഷീലാമ്മയുടെ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വന്നത്. നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരെ എങ്ങനെ നോക്കുന്നു, അങ്ങനെ തന്നെ നമ്മുടെ മക്കൾ നമ്മളെ നോക്കും. സോ അങ്ങനെ തന്നെയാണ് ശ്രീകുട്ടിക്ക് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കും. ഒരുപാട് സന്തോഷം. അപ്പോൾ ശ്രീകുട്ടി മാർക്കിന്റെ കാര്യത്തിൽ ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്. മാർക്കിനേക്കാൾ ഉപരി ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവരെ കുറച്ചെങ്കിലും വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റി. അതൊരു ഭയങ്കരമായ, തീർച്ചയായും എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റി. ആരെങ്കിലും ഒക്കെ ഇതുകൊണ്ടൊരു പ്രചോദനം കിട്ടുകയാണെങ്കിൽ ഈ എപ്പിസോഡ്, അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ആരെങ്കിലും ഒക്കെ ഇത് പ്രചോദനം കൊണ്ട് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും. അപ്പോ 100-ൽ 95 മാർക്കുമായിട്ടാണ് ശ്രീകുട്ടി ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. ശ്രീകുട്ടി ശരിക്കും എനർജി ബോൾ തന്നെയാണ് കേട്ടോ. എല്ലാ സംശയവും മാറി. പക്ഷേ സഞ്ജു, ഒരു കാര്യമുണ്ട്. ശ്രീകുട്ടി വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ച് പേർക്ക്, ശരിക്കും ഏറ്റവും അധികം ഡിസേർവ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുത്തു. അപ്പൊ നമ്മള് കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറയുമല്ലോ. അപ്പൊ ശ്രീകുട്ടിയുടെ നാട് കൊല്ലം ആയതുകൊണ്ടാണോ എന്ന് അറിയില്ല. ശ്രീകുട്ടിക്ക് ശ്രീകുട്ടി എവിടെയോ ഒരു നല്ല കാര്യം ചെയ്തു, അതിനുള്ള ഫലം വേറെ എവിടെയെങ്കിലും കിട്ടും. ഇത് എവിടുന്ന് ആര് തന്നാണെന്ന് ഒരു ഗസ്സുമില്ല. ഇത് എനിക്ക് വലിയ സർപ്രൈസ് ആയി. ഞാൻ നിങ്ങൾക്ക് കണ്ടിട്ട് ഇതിന് വേറെ മാർക്കുണ്ട്. ഇതിന് വേറെ മാർക്കുണ്ടെങ്കിൽ ഞാൻ എന്തും ചെയ്യും. എന്നെ ഇഷ്ടപ്പെടുന്ന ആരോ ആണ്. അതായിരിക്കുമല്ലോ. എന്നാലും നമുക്ക് തുറന്നു നോക്കിയാലോ. തുറന്നു നോക്കിയിട്ട് ഇത് പറയണം കേട്ടോ. ഇത്ര നന്നായിട്ട് വരയ്ക്കുന്ന ആരെങ്കിലും ശ്രീകുട്ടിയുടെ പരിചയത്തിലുണ്ടോ? ഒരുപാട് പേര്
വരയ്ക്കുന്നവരുണ്ട്. എനിക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് ഇനി വയ്യ, ശ്വാസം മുട്ടും ഇമോഷണൽ ആയിട്ടുള്ള ഒരു ജീവിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ആരാണെന്ന് വെച്ചാൽ പറഞ്ഞു, ശ്വാസം മുട്ടും കൂടെ നമുക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇത് ആരാണ് തന്നെന്നുള്ളത് കാണാം. അവർക്ക് എന്റെ 1000 ഉമ്മ. ഇനിയും കാണാം നമുക്ക് കേട്ടോ. മലയാളി വീട്ടമ്മയിൽ സുവർണ കിരീടം ചൂടുന്ന വീട്ടമ്മയ്ക്ക് കോൺഫിഡന്റ് ഗ്രൂപ്പ് സമ്മാനിക്കുന്നു 1 crore വില മതിക്കുന്ന ഫ്ളാറ്റും ടൊയോട്ട ക്രിസ്റ്റ കാറും. Celebrating motherhood. Malayali Veetamma. മലയാളി വീട്ടമ്മയുടെ ഒരു തകർപ്പൻ എപ്പിസോഡ്. ഇത് ഒരു സാമ്പിൾ മാത്രമാണ്. ഇനി വേണം ശരിക്കുള്ള വെടിക്കെട്ട് നിങ്ങൾ അങ്ങോട്ട് കാണാനിരിക്കുന്നത്. അപ്പൊ ഒരു തുടക്കമായിരുന്നു ഇത്. എല്ലാവരും ഹാപ്പി അല്ലേ? നമുക്ക് ചേർന്ന് നമ്മുടെ പ്രേക്ഷകരോട് ഒരു മെരി ക്രിസ്മസ് പറയാം. റെഡി? 1, 2, 3. മെരി ക്രിസ്മസ്. Spirits bright, what fun it is to ride and sing a sleighing song tonight. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey! Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Costume courtesy Ashwathi and Jo Mall, La Doris Day Boutique, Alua Road, Angamali. Costume courtesy Rajni Chandi, Poonolil Silks. Costume courtesy contestants, La Doris Day Boutique, Alua Road, Angamali.